ഒരു 3:05 ആകുമ്പോൾ ഒരു പ്രാവശ്യം ലിങ്ക് ഇടും. അത് കഴിഞ്ഞ് ഒരു 3:30 ആകുമ്പോൾ ഇടും. പിന്നെ ഒരു 3:45 ആകുമ്പോൾ ഇടും. അങ്ങനെ 3 ടൈമിൽ ആ ലിങ്ക് ഇടും പ്രഭു. അപ്പൊ അതിൽ കയറി ഒരു പ്രാവശ്യം ചെയ്താൽ മതി ഒരു ദിവസം. മനസ്സിലായി. ഞാനിപ്പോ കയറിയതോടെ അതുകൊണ്ട് ചോദിച്ചത്. താങ്ക് യു. കുഴപ്പമില്ല പ്രഭു. അങ്ങനെ ചെയ്താൽ മതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മായ മാതാജി സ്റ്റാർട്ട് ചെയ്തോളൂ മാതാജി, പിന്നെ നമുക്ക് ടൈം ഉണ്ടാവില്ല. ഹരേ കൃഷ്ണ. ഹരേഷ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഒരു മിനിറ്റ് കേട്ടോ. മൈദിത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സനാതന ധർമ്മം ഗ്രന്ഥമായ ശ്രീമദ് ഭഗവത്ഗീത അധ്യയനം 18 ദിവസത്തിൽ, അതായത് 18 മണിക്കൂർ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ ഒരുമിച്ച് അങ്ങനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഭഗവാന്റെ കാരുണ്യം എല്ലാവർക്കും ഉള്ളത് കൊണ്ടാണ് നമുക്കിവിടെ ഒത്തുകൂടാൻ തന്നെ സാധിച്ചത്. ഇത് നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ വേണ്ടി നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീ രാധാകൃഷ്ണ പാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാംനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമ ആചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ഭഗവാൻ की जय. ശ്രീല പ്രഭുപാദ് की जय. ശ്രീ ഗുരുദേവ് की जय. ശ്രീമദ് ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി, കാണുന്നുണ്ടോ സ്ലൈഡ്? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സന്തോഷം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്, അതായത് 18 ദിവസം കൊണ്ട്, ദിവസം 1 മണിക്കൂർ, 18 മണിക്കൂർ കൊണ്ട് നമ്മൾ ഭഗവത്ഗീത, ശ്രീമദ് ഭഗവത്ഗീത യഥാരൂപം നമ്മൾ ഏകദേശം ഒന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്, അല്ലെ? നാം ഏതൊരു പുസ്തകം നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതിന് മുമ്പ് ആ ഗ്രന്ഥകർത്താവിനെ കുറിച്ച് നമ്മളൊന്ന് പഠിക്കാറുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് പഠിച്ച അദ്ദേഹത്തിന്റെ അനുഗ്രഹം കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മൾക്ക് ആ പുസ്തകത്തിൽ എന്തെഴുതിയിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഭഗവാൻ തന്റെ സുഹൃത്തായ അർജുനന് ഉപദേശിച്ചു കൊടുത്ത ഭഗവത്ഗീത അതേപടി യാതൊരു വ്യത്യാസവും ഇല്ലാതെ വിവർത്തനവും ഭാവാർത്ഥവും എഴുതി നമ്മൾക്ക് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ എഴുതിയിരിക്കുന്ന നമ്മുടെ ആത്മീയ ആചാര്യനായ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരാണ്. അദ്ദേഹത്തിന്റെ ഫോട്ടോ ആണ് ഇവിടെ നമ്മൾ കാണുന്നത്.
ആ ആത്മീയ ആചാര്യത്തിന് നമ്മൾ ആദ്യമായി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, ജയ് ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഈ ആത്മീയ ആചാര്യനെ കുറിച്ച് നമുക്ക് രണ്ട് വാക്ക് നോക്കാം. അതായത് നമുക്ക് ഭക്തിമാർഗത്തിനും ഭക്തി സാഹിത്യത്തിനും അമൂല്യ സംഭാവന നൽകിയ ഈ ആത്മീയ ആചാര്യന്റെ കാരുണ്യ നിമിത്തമാണ് നമുക്ക് ഈ ഭഗവത്ഗീത എന്ന ഗ്രന്ഥം നമുക്ക് ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം പോലും കിട്ടിയത്. പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണത്തിനായി ഭക്തി വേദാന്ത ട്രസ്റ്റ് അദ്ദേഹം രൂപീകരിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി, അതായത് ISKCON, നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകും. അതിന്റെ സ്ഥാപക ആചാര്യനാണ് നമ്മുടെ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ. അദ്ദേഹം 1896 കൽക്കത്തയിലെ ഒരു വൈഷ്ണവ കുടുംബത്തിലാണ് ജനിച്ചത്. അഭയചരൺ എന്നായിരുന്നു ആദ്യത്തെ നാമധേയം. അദ്ദേഹത്തിന്റെ അച്ഛൻ ഗൗർ മോഹന്റെ അമ്മ രജനി വൈഷ്ണവ ബ്രാഹ്മണരായിരുന്നു. പുരിയിൽ ജഗന്നാഥസ്വാമിയുടെ രഥോത്സവം ആഘോഷിക്കുന്നത് കണ്ടിട്ട് തനിക്കും ഒരു രഥം വേണമെന്നാണ് ബാലനായ അഭയചരൺ അച്ഛനോട് ആവശ്യപ്പെട്ടത്. കുട്ടികള് കാറും ടോയ്സും ഉപയോഗിച്ച് കളിക്കുന്ന സമയത്ത് അഭയചരൺ അച്ഛനോട് ആവശ്യപ്പെട്ടത് എനിക്കൊരു രഥം വേണം ഭഗവാനെ എഴുന്നള്ളിക്കാനായിട്ട്. അച്ഛൻ ഉടനെ രഥത്തിന്റെ ആകൃതിയിലുള്ള ഒരു 3 അടി ഉയരമുള്ള വണ്ടി മകന് സമ്മാനിച്ചു. രഥം ഭംഗിയായി അലങ്കരിച്ച് രണ്ടുപേരും കൂടി കൂട്ടുകാരോടൊപ്പം തെരുവില് രഥയാത്ര സംഘടിപ്പിച്ച് സന്തോഷത്തോടെ അത് ആഘോഷിച്ചു. വലുതായി കഴിഞ്ഞപ്പോൾ അഭയചരൺ വളരെയധികം പാണ്ഡിത്യമുള്ള ആളായിരുന്നു. അപ്പൊ സ്വാതന്ത്ര്യ സമരത്തില് ഗാന്ധിജിയുടെ ആഹ്വാനത്തിൽ അനുഭാവം പ്രകടിപ്പിച്ചു. 1922 അദ്ദേഹത്തിന്റെ ആത്മീയ ഗുരുവിനെ കണ്ടുമുട്ടി. അതാണ് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. വിദ്യാഭ്യാസമുള്ള ഈ യുവാവായതിനാൽ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ച് ലോകമെമ്പാടും കൃഷ്ണാബോധം പ്രചരിപ്പിക്കണമെന്ന് ഗുരു അദ്ദേഹത്തോട് ആഹ്വാനം ചെയ്തു. ഗുരുവിൽ അദ്ദേഹത്തിന് വളരെയധികം വിശ്വാസം തോന്നി. 1933 ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിക്കുകയും ശിഷ്യനായി തീരുകയും ചെയ്തു. 1965 കൽക്കത്തയിൽ നിന്ന് ജലദൂത എന്ന കപ്പലിലാണ് നമ്മുടെ ഭക്തി സിദ്ധാന്ത സ്വാമി പ്രഭുപാദര് ചരക്ക് കപ്പലിലെ പാശ്ചാത്യ നാടുകളിലേക്ക് യാത്ര തിരിച്ചു. അമേരിക്കയിലേക്കുള്ള യാത്രാമധ്യേ 1965 ആഗസ്റ്റ് 20 കൊച്ചിയിൽ വന്നിറങ്ങുകയുണ്ടായിരുന്നു. നമ്മുടെ കൊച്ചിയിൽ വന്നിറങ്ങി അവിടെ നിന്നാണ് ഭാഗവതത്തിന്റെ കോപ്പികളെല്ലാം ഈ ജലദൂത കപ്പലിൽ കയറ്റിയത്. അദ്ദേഹത്തിന്റെ പെട്ടികളെല്ലാം കപ്പലിൽ കയറ്റിയത് നമ്മുടെ കൊച്ചിയിൽ വന്നതിന് ശേഷമാണ്. കൊച്ചിയിൽ ഇപ്പോഴും അതിന്റെ ശിലാഫലകം നമ്മൾ ഇവിടെ കാണാൻ സാധിക്കും. ശിലാഫലകം ഇപ്പോഴും കൊച്ചിയില് ഉണ്ട്. അദ്ദേഹം കൊച്ചിയിൽ വന്നിറങ്ങിയതിന്റെ ബഹുമാനാർത്ഥമാണ് അവിടെ ശിലാഫലകം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ കൊച്ചിയിലും അദ്ദേഹം വന്നിട്ടുണ്ട്. 2 തവണ കപ്പലിൽ വെച്ച് 2 തവണ അദ്ദേഹത്തിന് ഹാർട്ട് അറ്റാക്ക് വന്നു. പക്ഷേ ഭഗവാൻ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ട്. ഭഗവാന്റെ പ്രസൻസ് അദ്ദേഹം യാത്രയിലുടനീളം അദ്ദേഹം അനുഭവിക്കുകയുണ്ടായി. ഒരു പരിചയമില്ലാതെ അമേരിക്കയിൽ പാർക്കുകളിലും മറ്റും ഹരേ കൃഷ്ണ നാമജപം മഹാമന്ത്രം പാടി കീർത്തനങ്ങളിലൂടെ അദ്ദേഹം ധാരാളം അനുയായികളെ സംഘടിപ്പിച്ചു. മോശമായ ജീവിതം നയിച്ചിരുന്ന ഹിപ്പികളെ പോലും അദ്ദേഹം ഹാപ്പി ആക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധിച്ചു. ഹരേ കൃഷ്ണ പ്രസ്ഥാനം ISKCON, ഇന്റർനാഷണൽ സൊസൈറ്റി ഫോർ കൃഷ്ണ കോൺഷ്യസ്നസ്, അദ്ദേഹം അവിടെ സ്ഥാപിച്ചു. 12 വർഷത്തിനകം 14 തവണ അദ്ദേഹം ആഗോള പര്യടനം നടത്തി. എല്ലാവരിലും കൃഷ്ണാബോധം എത്തിക്കുക, ഭഗവാനെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാനുള്ള ഒരു അവബോധം കൃഷ്ണനിലേക്ക് ചേർത്ത് വെക്കുക, അങ്ങനെ അദ്ദേഹം കൃഷ്ണാബോധം എത്തിക്കുക, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം തന്നെ. അപ്പൊ ISKCONന്റെ കീഴില് ധാരാളം ആശ്രമങ്ങളും വിദ്യാലയങ്ങളും കൃഷിസ്ഥലങ്ങളും മറ്റ് സ്ഥാപനങ്ങളും എല്ലാം പ്രവർത്തിക്കുന്നുണ്ട്. ബാക്ക് ടു ഗോഡ് ഹെഡ് എന്ന ദ്വൈവാരിക ഇപ്പോൾ അത് 20 ഭാഷകളിൽ അങ്ങനെ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പലരും ഇപ്പൊ ബീറ്റിൽ മ്യൂസിക് ബാൻഡിന്റെ ഉടമസ്ഥൻ കീർത്തനത്തിൽ ആകൃഷ്ടനായിട്ട് അദ്ദേഹം ആൽബം നിർമ്മിച്ചു. അങ്ങനെ വളരെയധികം പ്രസിദ്ധി നേടി. അദ്ദേഹത്തിന്റെ ബംഗ്ലാവ് തന്നെ നമ്മുടെ അമ്പലം ISKCONന് അമ്പലം ഉണ്ടാക്കാൻ നൽകി. ഭക്തി വേദാന്ത ബുക്ക് ട്രസ്റ്റ് ലക്ഷക്കണക്കിന് ഭഗവത്ഗീത യഥാരൂപം
83-ലധികം ഭാഷകളിൽ പ്രസിദ്ധീകരിച്ച് വിതരണം ചെയ്യുന്നു. ഭാഗവതം 32 ഭാഷകളിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ ഭഗവാനെ കീർത്തനം ചെയ്ത് ആത്മീയ സുഖം അനുഭവിക്കുന്നവരാണ് ഇസ്കോൺ അനുഭാവികൾ. നമ്മുടെ ശ്രീ രാധാ ഗോവിന്ദ് ഭഗവാൻ കി ജയ്. രാധാ ഗോവിന്ദ് ടെമ്പിൾ കർണാടകയിലെ ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠദാസ് പ്രഭു. അദ്ദേഹത്തിന്റെ ബിരുദം എടുത്തത് BTech എടുത്തത് IIT കാൺപൂരിൽ നിന്നാണ്. ഇപ്പോൾ അദ്ദേഹം കൃഷ്ണാബോധം പ്രചരിപ്പിച്ചുകൊണ്ട് വളരെയധികം നല്ല രീതിയിൽ ആത്മീയ ജീവിതം നയിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ പരമ്പരയാണ് ഈ കാണിച്ചിരിക്കുന്നത്. ശ്രീല പ്രഭുപാദ്, അദ്ദേഹത്തിന്റെ ശിഷ്യൻ ജയപതാകസ്വാമി, ഞങ്ങളുടെ ദീക്ഷാഗുരു കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് നാമനിഷ്ഠ പ്രഭുജി. അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ടാണ് നമ്മൾക്ക് ഈ ഭഗവത്ഗീത യഥാരൂപം ഫ്രീ ആയിട്ട് നമ്മൾക്ക് പഠിക്കാൻ സാധിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ശ്രീല പ്രഭുപാദർ, ജയപതാകസ്വാമി, നാമനിഷ്ഠ പ്രഭുജി. ഹരേ കൃഷ്ണ. നമ്മള് എന്തുകൊണ്ട് ഭഗവത്ഗീത യഥാരൂപം? എന്താണ് ഭഗവത്ഗീത യഥാരൂപം എന്ന് പറയുന്നത്? ബ്രഹ്മമാധ്വ ഗൗഡീയ സമ്പ്രദായത്തിൽ നിന്ന് ഗുരുപരമ്പരയിലൂടെ, അതായത് ബ്രഹ്മാവിൽ നിന്ന് നേരിട്ട് ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവിലേക്ക്, ബ്രഹ്മാവിൽ നിന്ന് നാരദരിലേക്ക്, അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ നമ്മുടെ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദര് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരിലേക്ക് എത്തുന്നത് കൊണ്ടാണ് ബ്രഹ്മമാധ്വ ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മള് ഒരു സ്വിച്ച് ഇട്ട് കഴിഞ്ഞാല് ആ കമ്പിക്ക് യാതൊരു കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇലക്ട്രിക് ഉപകരണങ്ങള് ചാർജ് ചെയ്യാൻ സാധിക്കും. നേരിട്ട് വൈദ്യുതി അതിലെത്തി നമ്മുടെ ഇലക്ട്രിക് അപ്ലയൻസസ് ചാർജ് ചെയ്യാൻ സാധിക്കും. അതുപോലെ നേരിട്ട് ഭഗവത്ഗീതയില് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് നൽകിയ ആ ഉപദേശം നേരിട്ട് അർജുനന് നൽകിയ ആ ഉപദേശം നേരിട്ട് നമ്മളിലേക്ക് എത്തിക്കുന്നത് കൊണ്ടാണ് അത് ഭഗവത്ഗീത യഥാരൂപം എന്ന് പറയുന്നത്. ആദിപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ പരമദൈവമായി അംഗീകരിച്ചുകൊണ്ട്, അതാണ് നമ്മുടെ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. ഈ ബോധത്തിലൂടെ നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കും. ഇതാണ് നമ്മുടെ കൃഷ്ണാബോധ സമിതിയുടെ ലക്ഷ്യം. ഇനി ഭഗവത്ഗീത പഠിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ച് യോഗ്യതകളൊക്കെ വേണം, അല്ലെ? എന്താണ്? അർജുനൻ എങ്ങനെയുള്ള ആൾക്കാണ് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തത്? ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ എന്തൊക്കെയാണ്? അർജുനൻ ഭക്തനും ശിഷ്യനും ഉറ്റമിത്രവും ആകിയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. എന്തൊക്കെയാണ് അപ്പൊ ക്വാളിറ്റീസ്? ഭക്തനായിരിക്കണം, ഭഗവാന്റെ ശിഷ്യൻ, ഉറ്റമിത്രം. അതുകൊണ്ട് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കുക. അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാളായിരിക്കണം. ഒരാൾക്ക് ആണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. നമ്മൾ പലതും നമ്മൾ ബുക്ക് നോക്കി ഇങ്ങനെ വായിക്കും. പക്ഷെ നമ്മളുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ മനസ്സിൽ അത് ഉൾക്കൊള്ളാൻ സാധിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ക്വാളിറ്റി ഉണ്ടായിരിക്കണം? നമ്മളൊരു ഭക്തനായിരിക്കാം. ഭഗവാനിലുള്ള ഉറച്ച വിശ്വാസം, അതാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. ഭഗവാനെ നമ്മള് അത്രയ്ക്ക് വിശ്വസിക്കണം. പിന്നെ നമ്മള് അത് പഠിക്കാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ സാധിക്കും. ഭഗവത്ഗീതോപദേശന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ് ഭഗവത്ഗീത. എന്താണ് ഭഗവത്ഗീതയുടെ അന്തസത്ത? അതിന്റെ കണ്ടൻസ് ഭഗവത്ഗീതയിൽ തന്നെ സൂചിതമായിട്ടുണ്ട്. അതിങ്ങനെയാണ്. എന്താണ്? ഒരു മരുന്ന് സേവിക്കാൻ നാം ആഗ്രഹിക്കുമ്പോൾ അതിന്റെ ലേബലിൽ കൊടുത്ത നിർദ്ദേശങ്ങൾ നാം പാലിക്കണം. ആ മരുന്ന് ചിലപ്പോൾ ഭക്ഷണത്തിന് മുൻപായിരിക്കാം കഴിക്കേണ്ടത്, അല്ലെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷമായിരിക്കും. അത് ഡോക്ടർ എങ്ങനെയാണോ ആ സ്ലിപ്പിൽ എഴുതിയിരിക്കുന്നത് അതിനനുസരിച്ചായിരിക്കണം നാം കഴിക്കേണ്ടത്, അല്ലെങ്കിൽ അതിന് വേറൊരു റിസൾട്ട് ആയിരിക്കും കിട്ടുക. അപ്പൊ നാം ഒരിക്കലും നമ്മുടെ തന്നെ ആശയമനുസരിച്ചോ ഒരു സ്നേഹിതന്റെ നിർദ്ദേശമനുസരിച്ചോ മരുന്ന് കഴിക്കരുത്. ലേബലിൽ കാണുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ചോ ഭിഷഗ്വരൻ, അതായത് ഡോക്ടറിന്റെ ഉപദേശങ്ങൾ അനുസരിച്ചോ സേവിക്കേണ്ടതാണ്. അതുപോലെ ഭഗവത്ഗീതയും ഗീതോപദേശകൻ, ആരാണ് ഗീതോപദേശകൻ? ഭഗവാൻ ശ്രീകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ ആജ്ഞാനുസരണം സ്വീകരിക്കപ്പെടേണ്ടതാണ്. ഭഗവാൻ കൃഷ്ണനാണ് ഗീതോപദേശകൻ. ഭഗവത്ഗീതയുടെ ഓരോ താളിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണെന്ന് പറയുന്നുണ്ട്.
ഇതൊക്കെയാണ് ഭഗവത്ഗീതയുടെ പ്രാധാന്യം നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ. ഭഗവത്ഗീത യഥാരൂപം. മായാവാദ പന്ഥാവിലൂടെ ഭഗവത്ഗീത പഠിക്കാൻ ശ്രമിക്കുന്നവർ വലിയ വിഡ്ഢിത്തമാണ് ചെയ്യുന്നതെന്ന് ചൈതന്യ മഹാപ്രഭു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ആരാണ് ചൈതന്യ മഹാപ്രഭു? നമ്മുടെ ഭഗവാൻ തന്നെ കലിയുഗത്തില് അവതരിച്ചതാണ്. ചൈതന്യ മഹാപ്രഭുവായിട്ട് നാമസങ്കീർത്തനം പ്രചരിപ്പിക്കാനായിട്ട്. അപ്രകാരമുള്ള വിഡ്ഢിത്തത്തിന്റെ ഫലമായി വഴിതെറ്റിപ്പോയ ഒരു ഭഗവത്ഗീത വിദ്യാർത്ഥി ശരിയായ മാർഗനിർദ്ദേശം ഇല്ലാതെ വിഷമിക്കുകയും സ്വധാമത്തിലേക്ക്, ദൈവസന്നിധിയിലേക്ക്, നമ്മുടെ സ്വധാമം എന്ന് പറയുന്ന സന്നിധിയിലേക്ക് അയാൾക്ക് മടങ്ങാൻ സാധിക്കാതെ വരികയും ചെയ്യും. അപ്പൊ ഭഗവാനില് ഉറച്ച വിശ്വാസം ഉണ്ടായിരിക്കണം. ഇപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് നമ്മുടെ മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവൽ ആണ്. എന്താണ് ലൈഫ് മാനുവൽ എന്ന് വെച്ചാല്, നമ്മള് ഒരു ടോയ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഇലക്ട്രിക്കൽ ഉപകരണം വാങ്ങാണ്. അപ്പൊ എന്തായിരിക്കും, അതിന്റെ കൂടെ ഒരു മാനുവൽ കിട്ടും, ഒരു കൈപ്പുസ്തകം കിട്ടും. അത് നോക്കിയിട്ടായിരിക്കും നമ്മൾ ബാറ്ററി എവിടെയാണ് ഇടേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇത് പ്രവർത്തിപ്പിക്കേണ്ടത് എന്നൊക്കെ ഉള്ള എല്ലാ കാര്യങ്ങളും ആ കൈപ്പുസ്തകത്തിൽ ഉണ്ടാവും. അതിനനുസരിച്ചാണ് നമ്മളത് പ്രവർത്തിക്കുക. അപ്പൊ അതിന് കുറെ നാളത് സുഗമമായിട്ട് അത് വർക്ക് ചെയ്യും. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ മനുഷ്യ ജീവിതം, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അല്ലെ. ഒരു മനുഷ്യ ജന്മം കിട്ടുന്നതെന്ന് വെച്ചാല് അത് ഏറ്റവും ഭാഗ്യം ചെയ്തതാണ്. അല്ലെങ്കിൽ കൃമി കീടങ്ങൾ അതിൽ നിന്നൊക്കെ ഏറ്റവും ഉയർന്ന തരത്തിലുള്ള നമ്മുടെ മനുഷ്യ ജീവിതം കിട്ടിയിട്ട് അത് വേണ്ട വിധത്തിൽ നമ്മൾ ഉപയോഗിക്കാൻ സഹായിക്കുന്ന ഒരു മാനുവലാണ് ഭഗവത്ഗീത. അത് പഠിച്ചു കഴിഞ്ഞ് നമ്മുടെ ഋഷിമാരൊക്കെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അതായത് എന്താണ്, ഭക്തിഭാവത്തോടെ ഭഗവത്ഗീത സ്വീകരിക്കണം. നമ്മൾ സ്വീകരിക്കേണ്ടത് എങ്ങനെയാണ്? ഭക്തിഭാവത്തോടെ. ഭഗവാനാണത്. ഭഗവാന്റെ മുഖത്തിൽ നിന്ന്, മുഖപത്മത്തിൽ നിന്ന് വരുന്ന വാക്കുകൾ ഇതുപോലെ നമ്മൾ സ്വീകരിക്കാൻ ഭക്തിഭാവത്തോടെ സ്വീകരിക്കണം. വിധേയ മനോഭാവം ഉണ്ടായിരിക്കണം. ഞാനാണ് വലിയ ആള്, ഇത് ഭഗവാൻ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്കറിയാം എന്നുള്ളൊരു ഇതായിരിക്കരുത്. ഒരു ശിഷ്യന്റെ മനോഭാവം, വിധേയ മനോഭാവത്തോടെ ഭഗവത്ഗീത വായിച്ച് മനസ്സിലാക്കണം. അങ്ങനെയുള്ള നമ്മുടെ മനുഷ്യ ജീവിതത്തെ വേണ്ട വിധത്തിൽ ജീവിക്കാൻ സഹായിക്കുന്ന ഒരു മാനുവലാണ് ഭഗവത്ഗീത. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റായിട്ട് നമ്മൾ ഇത് മനസ്സിലാക്കണം. എപ്പോഴും നമ്മൾക്ക് എന്ത് പ്രയാസങ്ങൾ വന്നിരുമ്പോഴും ഭഗവത്ഗീത ആ ഭക്തിയോടുകൂടി ഒന്ന് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളോട് എന്താണോ ആ സന്ദർഭത്തിൽ പറഞ്ഞിരിക്കുന്നത് അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നോക്കുക, ഭഗവത്ഗീതയിലെ 18 അധ്യായങ്ങൾ 700 ശ്ലോകങ്ങൾ അടങ്ങിയിരിക്കുന്നു അല്ലെ. ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളുണ്ട്, 700 ശ്ലോകങ്ങൾ. ആദ്യത്തെ 6 അധ്യായങ്ങളെ കർമ്മയോഗം, നമ്മൾ എന്തൊക്കെയാണ് കർമ്മത്തെ, എല്ലാത്തിലും യോഗമുണ്ട്. കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. എന്താണ് യോഗം എന്ന് വെച്ചാൽ? യോഗം എന്ന് വെച്ചാൽ ഭഗവാനിലെ മനസ്സ് ചേർത്ത് വെക്കുക. ഭഗവാനിൽ ചേർന്നിരിക്കുന്നതിനെയാണ് യോഗം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാത്തിലും കർമ്മം ചെയ്യുന്നത് വഴി ഭഗവാനിൽ ചേർന്നിരിക്കുക. ഭക്തിയോടെ ഭഗവാനിൽ മനസ്സ് ചേർത്ത് വെക്കുക. ജ്ഞാനം, അറിവ് ലഭിക്കുന്നതോടെ ഭഗവാനില് മനസ്സ് ചേർത്ത് വെക്കുക. അപ്പൊ ഹു ഇസ് ദി സെൻട്രൽ പേഴ്സൺ? ഭഗവാനെ സെൻട്രലാക്കിക്കൊണ്ട് നമ്മളെല്ലാം നമ്മുടെ കർമ്മമായാലും എന്ത് കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞാൽ അത് ഒരു യോഗമായി തീർന്നു. അപ്പൊ ആദ്യത്തെ 6 അധ്യായങ്ങൾ, 18 അധ്യായങ്ങളുള്ളതിൽ 3ആയിട്ട് തിരിക്കുകയാണെങ്കിൽ ആദ്യത്തെ 6 അധ്യായങ്ങളെ കർമ്മയോഗം എന്ന് പറയുന്നു. മധ്യത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട, ഇപ്പൊ നമ്മ എന്തെങ്കിലും ഇത് വാങ്ങിച്ചു കഴിയുമ്പോ ഇപ്പൊ സ്വർണം തന്നെ വാങ്ങിച്ചാൽ അത് ഒരു ഡബ്ബയിലാക്കി നമുക്ക് തരും. അതിന്റെ അകത്തായിരിക്കും വളയായാലും കമ്മലായാലും എന്തായാലും വെക്കുക. അപ്പൊ അത് തുറക്കുമ്പോഴാണ് നമുക്കത് കാണുക. അങ്ങനെ മധ്യത്തിലുള്ള 6 പ്രധാനപ്പെട്ട അധ്യായങ്ങളാണ് ഭക്തിയോഗം. അവസാനത്തെ 6 അധ്യായങ്ങൾ അതിനെ മൂടിയിട്ട്, അപ്പൊ മുകളിലെ 6 അധ്യായങ്ങൾ കർമ്മയോഗം, അവസാനത്തെ 6 അധ്യായം ജ്ഞാനയോഗം. ജ്ഞാനെന്ന് വെച്ചാൽ അറിവ്. മധ്യത്തിലാണ് 6 അധ്യായങ്ങളെ ഭക്തിയോഗം. ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായങ്ങളെ നടുക്ക് വെച്ചുകൊണ്ടാണ് ഭഗവത്ഗീത 18 അധ്യായം എന്തായിരിക്കണേ 700 ശ്ലോകങ്ങൾ അടങ്ങിയിരിക്കുന്നത്. ഭഗവത്ഗീത എങ്ങനെയാണ്? പ്രകാശം പരത്തുന്നു, അജ്ഞാനത്തെ മാറ്റുന്നു, പ്രകാശം പരത്തുകയാണ് ചെയ്യുന്നത്. ഒരു സൂര്യൻ ഉദിക്കുന്നതോടുകൂടി അന്ധകാരം മാറുന്നു. അതേപോലെ ഒരു അന്ധകാരത്തിലേക്ക്, ഇരുട്ടിലേക്ക് നമ്മൾ ഒരു ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് വെളിച്ചം പരത്തുന്നു. അപ്പൊ ഭഗവത്ഗീത നമ്മുടെ ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിന്റെ വെളിച്ചമാണ്. നമ്മൾ അങ്ങനെ ആയിരിക്കണം അതിനെ കാണേണ്ടത്.
നമ്മുടെ അന്ധകാരം ഒക്കെ മാറ്റുന്ന സൂര്യന്റെ പ്രകാശം ഇരുട്ടിനെ അകറ്റുന്നു. അതുപോലെ ഭഗവത്ഗീത മനുഷ്യ മനസ്സിലെ അന്ധകാരത്തെ അകറ്റുന്നു. ഇതൊക്കെ അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ടതാണ് ഈ ഭഗവത്ഗീത എന്ന് നമ്മള് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ പുസ്തകത്തിലേക്ക് അല്ലെന്നുണ്ടെങ്കില് നമ്മൾ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് എടുക്കാൻ തന്നെ നമുക്ക് യോഗ്യത ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മള് ഭക്തിയോടെ ഇതിലേക്ക് വരണം. നമ്മുടെ മനസ്സിലെ അന്ധകാരം ഇരുട്ടിനെ അകറ്റുന്ന ഒരു പ്രകാശമാണ് ഭഗവത്ഗീത. ഭഗവത്ഗീത 5 വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നു. ഏതൊക്കെയാണ് ഈ 5 വിഷയങ്ങള്? ഒന്ന് ഈശ്വരൻ, ഭഗവാനെ കുറിച്ച്, പിന്നെ ജീവാത്മാവ്, അതായത് നമ്മളെല്ലാവരും ജീവാത്മാക്കളാണ്, ജീവാത്മാവിനെ കുറിച്ച്, ഭൗതിക പ്രകൃതി, ഈ പ്രകൃതിയെ കുറിച്ച് പറയുന്നു, കാലമാണ് എല്ലാം തെളിയിക്കുന്നത്, ആ കാലം, അതേപോലെ നമ്മുടെ പ്രവൃത്തി, കർമ്മം. 5 വിഷയങ്ങളാണ് ഭഗവത്ഗീത ചർച്ച ചെയ്യുന്നത്. എന്തൊക്കെ? ഈശ്വരൻ, ജീവാത്മാവ്, പ്രകൃതി, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. നമ്മൾ ഇതൊക്കെ ഒന്ന് പഠിക്കാനിരിക്കണമെങ്കിലും നിസ്സാര കാര്യങ്ങളാണെങ്കിലും നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെച്ച് പോകണം. അപ്പോ നമ്മൾക്ക് അതിനോടൊരു താല്പര്യം വരും. അപ്പൊ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ നമ്മൾക്ക് പറയാനും ഇന്നത്തെ ക്ലാസ്സിൽ എന്താണ് പ്രധാനപ്പെട്ട വിഷയങ്ങള്, ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ ഏതൊക്കെയായിരുന്നു, നമ്മൾ കേൾക്കുമ്പോൾ അതെല്ലാം നമ്മുടെ ചെവിയിൽ കൂടെ കേട്ട് അങ്ങനെ പോകും. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു പുസ്തകവും പേനയുമായിട്ടായിരിക്കണം ക്ലാസ്സിൽ ഇരിക്കേണ്ടത്. അപ്പൊ അതിലൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ആരോടെങ്കിലും ചോദിച്ചാൽ ഞാൻ 18 ദിവസത്തെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തു. ഇത് ഒരു മഹാസാഗരമാണ് അല്ലെ ഭഗവത്ഗീത. 18 ദിവസം കൊണ്ട് നമുക്ക് ഒന്നാവൂലോ. 18 ദിവസം എന്നാലും ഏകദേശം അതിന്റെ ഒരു ചെറിയ ചെറിയ മുത്തുകൾ നമുക്ക് കിട്ടി എന്നുള്ള ഒരു സംതൃപ്തി ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മള് ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് ഇനി ലെവൽ 1 കഴിഞ്ഞു, ലെവൽ 2 ചിലപ്പോൾ ചോദിക്കും എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചതെന്നുള്ളത് മറ്റുള്ളവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കണം അല്ലെ. നമ്മൾ പ്രായമായവരാണ്, എന്നാലും നമ്മൾക്ക് ഈ അറിവുകളെ പുതുതാണ്. അത് ഒരു LKG അല്ലെങ്കിൽ ഒരു നഴ്സറി കുട്ടികളുടെ മനോഭാവത്തോടു കൂടിയാണ് നമ്മൾ ഈ ക്ലാസ്സിലേക്ക് കയറി വരുന്നത്. ഞാനൊരു നഴ്സറി ടീച്ചർ പോലും അല്ല എന്നുള്ള ഒരു ഭാവത്തോടെ ആയിരിക്കണം ഞാനിരിക്കേണ്ടത്. അപ്പൊ ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം, ഇതൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ്. ഭഗവത്ഗീത ചർച്ച ചെയ്യുന്ന 5 വിഷയങ്ങൾ എപ്പോഴും ഇതിനൊന്നും മാറ്റമില്ല. ഹരേ കൃഷ്ണ. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 അടിസ്ഥാന തത്വങ്ങൾ വീണ്ടും ഒന്നുകൂടി വിവരിച്ചു കൊടുക്കാണ്. ഈശ്വരൻ, കാലം, ഭൗതിക പ്രകൃതി, ജീവസത്ത, കർമ്മം. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത വിഷയം 5 അടിസ്ഥാന തത്വങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഭഗവത്ഗീതയിലെ ഈശ്വരൻ, കാലം, ഭൗതിക പ്രകൃതി, ജീവസത്ത, കർമ്മം, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ. ഇനി ഗീതാ മാഹാത്മ്യം. ഇനി എന്തൊരു ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിന് കുറച്ച് അനുഗ്രഹങ്ങൾ ഭഗവാനിൽ നിന്ന് കിട്ടും അല്ലെ. എന്താണ് ഗീതയുടെ മാഹാത്മ്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. കാരണോദകശായി വിഷ്ണു ശയിക്കുന്നു ഭഗവാൻ ഗോലോക വൃന്ദാവനത്തിൽ ഉള്ള രൂപം. ഗീതാ മാഹാത്മ്യം, ഒന്നാമത്തെ ഗീതാ മാഹാത്മ്യം നമുക്കൊന്ന് നോക്കാം. ഗീതാശാസ്ത്രമിതം പുണ്യം ഹ്യപ്പടേത് പ്രയത പുമാൻ വിഷ്ണു പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. എന്താണ് ഈ ഗീതാശാസ്ത്രം? പുണ്യമാണ്. ഈ പുണ്യമായ ഈ ശാസ്ത്രം, നമ്മുടെ സനാതന ശാസ്ത്രം, യപ്പടേത് പ്രയത പുമാൻ, അത് പഠിക്കുന്നവര്, ഗീതാ മഹിമ അമൃതം പോലെയുള്ള മഹിമ എന്താണ്? ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രം ഇതം പുണ്യം യപ്പടേത് പ്രയത പുമാൻ. ഏതാണ് ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം അതുപോലെ നമ്മൾ ഈ പറയുന്ന പോലെ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും മുക്തരാകും. ഭയശോകാദി വർജിത, ജീവിതത്തിലെ എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം എന്താ സംഭവിക്കും? ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. നല്ലൊരു ആത്മീയ വൈഷ്ണവ കുടുംബത്തിൽ നമുക്ക് ജനിക്കാൻ ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ, ജന്മം വേണമെന്ന് ഉണ്ടെങ്കിൽ അത് ഒരു വൈഷ്ണവ കുടുംബത്തിലായിരിക്കും. അതുപോലെ ആത്മീയമായ ഒരു ജീവിതം കൈവരിക്കുകയും ചെയ്യും. നമ്മളുടെ ഏറ്റവും വലിയ ഭയം എന്താണ്? നമ്മളെ മരണഭയമാണ് അല്ലെ. ഏറ്റവും മതിയായിട്ടുള്ള ഭയം എപ്പോഴും നമ്മളുടെ പിന്നാലെ. നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ മരണം സുനിശ്ചിതം. അത് പേടിയോടെ ജീവിക്കുന്നവർ കുറേ പേരുണ്ട്. നമ്മൾക്കൊന്നിപ്പോ
ഭഗവാനിൽ ഉറച്ച വിശ്വാസം കഴിഞ്ഞാൽ ഭഗവാൻ എന്താണോ നമുക്ക് വേണ്ടി തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് അത് നമ്മൾക്ക് സ്വീകരിക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു മനസ്ഥിതി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഭയവും ഇല്ല. ഭഗവാൻ നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്, ഈ ഭൗതികമായിട്ടുള്ള സാഹിത്യമല്ല, അതീന്ദ്രിയ സാഹിത്യമാണ്. ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രം ഇതം പുണ്യം യപ്പടേ പ്രയതപ്പുമാൻ, വേണ്ടവണ്ണം പിന്തുടർന്നാല് ഭയശോകാദി വർജിത, ഭയൊക്കെ മാറും. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയോടുകൂടി വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായി ആവരുത്. അവർക്കൊന്നും ഈശ്വരാബോധം ലഭിക്കില്ല. എന്ത് ഭഗവാൻ എവിടെ നോക്കട്ടെ എന്ന് പറഞ്ഞ് നടക്കണവരെ അല്ല ഇത് വേണ്ടത്. രണ്ടാമത്തെ മഹാത്മ്യം എന്താ പറയുന്നത് നോക്കാം. ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യജ നൈവ സന്ധിഹി പാപാനി പൂർവജന്മ കൃതാനിജ. എന്താ പറയണത്? ഗീതാധ്യയനശീലസ്യ, ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കില്ല. നമ്മളിപ്പോ എല്ലാരോടും ചോദിക്കുമ്പോ ഭഗവത്ഗീത കൊടുക്കാനായിട്ട് നോക്കുമ്പോള് പലരോടും ചോദിക്കും, എൻ്റെ വീട്ടിലുണ്ട് എന്ന് പറയും. എവിടെയായിരിക്കും അത്? നമ്മുടെ പൂജാമുറിയിലോ ഏതെങ്കിലും ഷെൽഫിന്റെ മുകളിലോ ഭദ്രമായിട്ട് അവിടെ ഇരിക്കുന്നുണ്ടാവും അല്ലെ? അങ്ങനെ ആവരുത്. ഭഗവത്ഗീത നമ്മൾ ദിവസവും വായിക്കണം. ആത്മാർത്ഥമായി ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മുമ്പ് ചെയ്ത നമ്മൾ പല പാപങ്ങളും ചെയ്തിട്ടുണ്ടാവും, ആ പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല എന്നാണ് മഹാത്മ്യത്തിലൂടെ പറയുന്നത്. ഗീതാ മഹിമാമൃതം, ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ് അല്ലെ? ഭഗവത്ഗീത എന്താണ്? ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗമിച്ചാണ്. ഗംഗയാവട്ടെ, ഗംഗാ നദി ഭഗവാന്റെ പാദ പങ്കജ നിർഗതവുമാണ്. പാദപത്മങ്ങളിൽ നിന്നാണ് ഗംഗാ നദി പിറന്നത്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും വ്യത്യാസമൊന്നും ഇല്ലെങ്കിലും പക്ഷപാതമില്ലാത്ത ഒരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തേക്കാൾ കുറെ കൂടി പ്രധാനമാണ്, ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. മൂന്നാമത്തെ മഹാത്മ്യമാണ്. അത് പറയുന്നത് അതിന്റെ വിവർത്തനമാണ് നമ്മൾ നേരത്തെ വായിച്ചത്. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാമൃതസ്നാനം സംസാരമലനാശനം. മലിനേ മോചനം പുംസാം, നമ്മള് അഴുക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ കുളിക്കും, ജലസ്നാനം ചെയ്യും. അതേസമയം നമ്മുടെ അകത്തെ അഴുക്ക് മാറ്റാനായിട്ട് എന്താ ചെയ്യേണ്ടത്? നമ്മള് ഗീത അമൃതം കൊണ്ട് സ്നാനം ചെയ്യണം, ഗീത വായിക്കണം എന്ന് പറയുന്നവരാണ് ഗീതാ മഹിമാമൃതം എന്നൊക്കെ. മലിനേ മോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാമൃത സ്നാനം സംസാരമലനാശനം. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകുന്നു. ഗീതാ മഹാത്മ്യത്തിൽ പറയണ ഭൗതികമായിട്ടുള്ള നമ്മുടെ ഹൃദയത്തിലെ നിറയെ മാലിന്യങ്ങൾ ഉണ്ടല്ലേ? അസൂയ, കുശുമ്പ്, എല്ലാവരോടും കോപം, ദേഷ്യം, അത്യാർത്തി, ഈ വക മാലിന്യങ്ങളെല്ലാം മാറണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? കുളിച്ചാല് ദേഹശുദ്ധി, പുറമേയുള്ള ശുദ്ധി മാത്രം പോരാ, നമ്മുടെ മനഃശുദ്ധി വരുത്താനായിട്ട് ഭഗവത്ഗീത വായിക്കണം. ഭഗവത്ഗീത ശ്രവണത്തിന്റെ മഹിമ, അത് ശ്രവിക്കുന്നതിനും മഹിമയുണ്ട്. മറ്റുള്ളവര് വായിച്ചിട്ട് വീട്ടില് മുതിർന്നവര് ഇരുന്ന് വായിക്കുമ്പോൾ കൊച്ചുമക്കളും ഒക്കെ ഇരുന്ന് കേൾക്കും. അതുകൊണ്ടും ശ്രവണത്തിനും മഹിമയുണ്ട്. ഗീത സുഗീത കർത്തവ്യ കിമന്നൈ ശാസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാവിനിസൃത. ഇതിന്റെ വിവർത്തനമാണ് നമ്മൾ ആദ്യം കണ്ടത്. ഗീത സുഗീത കർത്തവ്യ കിമന്നൈ ശാസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാവിനിസൃത. അത് എന്താണ്? പരമ ദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതായാൽ മറ്റൊരു വേദസാഹിത്യവും പഠിക്കേണ്ടതില്ല, ഭഗവത്ഗീത മാത്രം പഠിച്ചാൽ മതി. ഭഗവത്ഗീത ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ അരുളിച്ചതാണ്. ഭഗവത്ഗീത ശ്രദ്ധയോടും കൃത്യനിഷ്ഠയോടും കൂടി ശ്രവിക്കണം, വായിക്കുകയും ചെയ്താൽ മതി. ഇന്നത്തെ കാലത്ത് ആളുകള് ലൗകിക വ്യാപാരത്തിൽ അത്രയധികം മുഴുകിയിരിക്കുന്നത് കൊണ്ട് വേദസാഹിത്യം മുഴുവൻ വായിക്കുക അവർക്ക് അസാധ്യമാണ്. പല പുരാണങ്ങളും എല്ലാം വായിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരൊറ്റ ഗ്രന്ഥം മതി, ഭഗവത്ഗീത മതി. കാരണം അത് എല്ലാ വേദസാഹിത്യങ്ങളുടെയും സർവസ്വമാണ്, എല്ലാറ്റിന്റെയും സർവസ്വമാണ് ഭഗവത്ഗീത. അപ്പൊ പ്രത്യേകിച്ചും അത് പരമദിവ്യോത്തമ പുരുഷനെ കൊന്നാൽ എന്താണ്?
പരമദിവ്യോത്തമ പുരുഷനാൽ പറഞ്ഞതാണ്, ഉപദിഷ്ടവുമാണ് ഗീതാമാഹാത്മ്യത്തിൽ പറയണ്. അപ്പൊ അതുകൊണ്ട് നമ്മള് ഭഗവത്ഗീത എന്നുള്ള ഒരു പുസ്തകം വായിച്ചാൽ തന്നെ നമ്മളുടെ ഏറ്റവും എല്ലാവിധ ബുദ്ധിമുട്ടുകളും പോയി കിട്ടും. എല്ലാം നമ്മള് അതിൽ നിന്നെല്ലാം മോചനം, നമ്മുടെ പാപങ്ങളിൽ നിന്ന് മോചനം കിട്ടും. ഇനി ഗീതമാഹാത്മ്യം 5 ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്രാദ്വിനിശ്രുതം ഗീതാ ഗംഗോദകം പീത്വ പുനർജന്മന വിദ്യതേ. എന്താണ് ഇത് വായിച്ചു കഴിഞ്ഞാല്, ഇത് നമ്മൾ കുടിച്ചു കഴിഞ്ഞാല്, അതായത് അത് മനസ്സിലാക്കി കഴിഞ്ഞാല് പുനർജന്മ ന വിദ്യതേ, പുനർജന്മം ഉണ്ടാകില്ല. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഇപ്പൊ നമ്മള് മിക്ക വീടുകളിലും ഗംഗാജലം കുപ്പികൾ പാത്രങ്ങളിൽ എടുത്ത് വെക്കാറുണ്ട്. ആർക്കെങ്കിലും ഇങ്ങനെ മരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ ഗംഗാജലം കൊടുക്കും അല്ലെ, അവർക്ക് മോക്ഷം പ്രാപിക്കുന്നതാണ് നമ്മൾ പറയുന്നത്. ആ സമയത്ത് ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്ത് പറയാൻ? ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം, ഭഗവാന്റെ ആ ഗീത വായിക്കുന്നവരെ പിന്നെ എന്ത് പറയാം? മഹാഭാരതത്തിന്റെ സാര അമൃതം എത്രേ ഭഗവത്ഗീത. ആദി വിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണ് ഗീതാമാഹാത്മ്യം. ഇത് ഭഗവാൻ കൃഷ്ണൻ തന്നെ നമ്മെ സ്വയം ഉപദേശിച്ചതാണ്. ഇനി അടുത്ത് നോക്കാം. സർവോപനിഷദോ ഗാവോ ദോക്ത ഗോപാല നന്ദനഃ പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. സർവോപനിഷദോ ഗാവോ എന്താണ്? ഗീതോപനിഷത്ത്. ഭഗവത്ഗീതനെ പറയുന്ന മറ്റൊരു പേരാണ് ഗീതോപനിഷത്ത്. എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണ്. കൃഷ്ണൻ ആ പശുവിനെ കറക്കുന്നു. ഉപനിഷത്തുകളെല്ലാം പശുവിനെ പോലെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ പശുവിനെ കറക്കുന്ന ഗോപബാലൻ. അർജുനൻ ഒരു പശുക്കിടാവിനെ പോലെയാണ്. പണ്ഡിതന്മാരും പരമഭക്തന്മാരും അമൃതതുല്യ ദുഗ്ധമായ, ദുഗ്ധം എന്ന് വെച്ചാൽ പാല്, ഭഗവത്ഗീത പാനം ചെയ്യുന്നു. കൃഷ്ണൻ കറക്കുന്നു അർജുനനെ കൊണ്ട്. ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ പാല് പശുവിന്റെ അകട്ടിൽ നിന്ന് വരുന്നത് പോലെ വരുന്നു. ആ പാല് മുഴുവൻ അമൃതതുല്യമായ ആ പാല് ഭഗവത്ഗീത പാനം ചെയ്യുന്നു. അപ്പൊ അത് കുടിക്കുന്നത് ഏറ്റവും പ്രധാനം, ഗീതം കേൾക്കുന്നത് തന്നെ. ഗീതാ മഹിമാമൃതം. ഇനി എന്താ പറയുന്നത്? ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം. ഒരു ശാസ്ത്രം മാത്രം മതി, അത് ദേവകീ പുത്രഗീതം. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രം തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ജനങ്ങൾ ഒരേ ഒരു ധർമ്മ ഗ്രന്ഥത്തെയും ഒരേ ഒരു ഈശ്വരനെയും, ഏതാണ് ഒരേ ഒരു ധർമ്മഗ്രന്ഥം എന്ന് പറയുന്നത്? ദേവകീ പുത്രഗീതം. ദേവകീപുത്രനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുള്ള ഭഗവത്ഗീത. ഒരേ ഒരു മതത്തെയും ഒരേ ഒരു പ്രവൃത്തിയും മാത്രം സ്വീകരിക്കുവാൻ ഉത്സുകരാണ്. ആകയാൽ ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം, ഒറ്റ ഗ്രന്ഥം മാത്രം ഉണ്ടായിരിക്കട്ടെ. ലോകത്തിന് പൊതുവായ ഏക ധർമ്മ ഗ്രന്ഥം ഭഗവത്ഗീത. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ. 33 കോടി ദേവന്മാരുണ്ടെന്ന് പറയുന്നത് അതില് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് ശരിയായ ദൈവം. ഏകോ ദേവോ ദേവകീ പുത്ര ഏവ. സമസ്ത വിശ്വത്തിനും ഒരേ ഒരു ഈശ്വരൻ മാത്രം ഉണ്ടായിരിക്കട്ടെ, ശ്രീകൃഷ്ണൻ. ഏകോ മന്ത്രം തസ്യ നാമാനിയാനി. ഒരേ മന്ത്രം, ഒരേ പ്രാർത്ഥന. അതെന്താണ്? തന്നാമസങ്കീർത്തന, ഭഗവാന്റെ നാമസങ്കീർത്തന. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇനിയോ കർമാപ്യേകം, ഒരു കർമ്മം മാത്രം. തസ്യ ദേവസ്യ സേവ, ഒരൊറ്റ പ്രവൃത്തി മാത്രം ഉണ്ടായിരിക്കട്ടെ, പരമദിവ്യോത്തമ പുരുഷന്റെ സേവനം. ഹരേ കൃഷ്ണ. അതാണ് ഭഗവത്ഗീതയുടെ മാഹാത്മ്യം തന്നെ. അങ്ങനെയുള്ള ഭഗവത്ഗീതയാണ് നമ്മളിപ്പോ പഠിക്കാൻ ഒന്ന് ശ്രമിക്കുന്നത്. അപ്പൊ അത് ഭാഗ്യമുള്ളവർക്ക് മാത്രമേ, ഭഗവാന്റെ കരുണയുള്ളവർക്ക് മാത്രം ലഭിക്കുന്ന ഒരു അവസരമായിട്ട് നമ്മൾ ഇതിനെ കണ്ടുകൊണ്ട് വളരെ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി നമ്മൾക്ക് ഇതിലേക്ക് പ്രവേശിക്കാം. അധ്യായം 1, ഒന്നാമത്തെ അധ്യായമാണ് നമ്മൾ ഈ ഒരു ദിവസം കൊണ്ട് ഒന്ന് ചർച്ച ചെയ്ത് തീർക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അർജുന വിഷാദ യോഗം എന്നും പറയും. അതേപോലെ കുരുക്ഷേത്ര യുദ്ധത്തിലെ സൈന്യ നിരീക്ഷണം. അർജുനനും ഇപ്പൊ എന്താണ്, നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, എന്താണ് ഈ യുദ്ധം ഉണ്ടാവാനുള്ള ഒരു സാഹചര്യം. ഇവിടെ ഭഗവത്ഗീത ഉപദേശിക്കാനുണ്ടായ ഒരു സാഹചര്യത്തിലൂടെ പെട്ടെന്ന് നമ്മൾക്കൊന്ന് പോകാം. കുറച്ച് സ്പീഡിലാണ്, ഇന്നത്തെ ഒരു ദിവസം ആയതുകൊണ്ടാണ്
നമ്മള് കുറച്ച് ഇത് ഭഗവത്ഗീത മാഹാത്മ്യം ഒക്കെ കൂടി പറയുന്നതുകൊണ്ട് ഒരു 5 മിനിറ്റ് ചിലപ്പോ ഒന്ന് വൈകിയെന്ന് വരാം. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. അർജുന വിഷാദ യോഗം, അതായത് എന്തുകൊണ്ടാണ് വിഷാദം വരാൻ, അല്ലെങ്കിൽ ഭഗവത്ഗീത ഭഗവാൻ അർജുനെ ഉദ്ദേശിക്കാനുണ്ടാവുന്ന ആ സാഹചര്യം എന്താണെന്നൊന്ന് നമുക്കൊന്ന് ചെറുതായിട്ട് നോക്കാം. ഭഗവത്ഗീത ഭഗവാന്റെ ഗീതമാണെന്ന് പറഞ്ഞു. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ സുഹൃത്ത് ഭക്തനായ അർജുനന് യുദ്ധക്കളത്തിൽ വെച്ച്, അതാണ് ഏറ്റവും പ്രാധാന്യം. നമുക്ക് കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ വെച്ചാണ് നൽകിയ ഉപദേശമാണ് ഭഗവത്ഗീത. 5000 വർഷങ്ങൾക്ക് മുമ്പ് കൗരവരും പാണ്ഡവരും തമ്മിൽ യുദ്ധം ചെയ്യാൻ കുരുക്ഷേത്ര ഭൂമിയിൽ നിലയുറപ്പിച്ചു. ഒരേ വംശ പരമ്പരയിൽപ്പെട്ട കൗരവരും പാണ്ഡവരും തമ്മിൽ എന്തിനു വേണ്ടിയാണ്? രാജ്യഭരണത്തിന് വേണ്ടിയാണ് യുദ്ധം ചെയ്യേണ്ട ഒരു സാഹചര്യത്തിൽ എത്തിച്ചേർന്നത്. പാണ്ഡവർക്ക് അവകാശപ്പെട്ട രാജ്യം വനവാസത്തിനും അജ്ഞാതവാസത്തിനും ശേഷം തിരിച്ചെത്തിയ യുധിഷ്ഠിരനും മറ്റും ആ കൗരവരെ തിരിച്ചു കൊടുക്കാനായിട്ട് തയ്യാറായില്ല. എന്തിന്? ഒരു വീട് വെക്കാൻ പോലും ഉള്ള ഒരു സ്ഥലം കൊടുക്കണമെന്ന് കൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ചോദിച്ചു. പക്ഷേ ദുര്യോധനൻ തീർത്ത് പറഞ്ഞു, ഭൂമി നൽകില്ല. അപ്പൊ പിന്നെ യുദ്ധം ചെയ്യുകയല്ലാതെ മറ്റൊരു വഴിയും ഇല്ലെന്ന് യുധിഷ്ഠിരൻ തീർച്ചയാക്കി. അപ്പൊ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സൈന്യം, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഇരത്ത് ചെന്നു, ഞങ്ങളെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് 2 കൂട്ടരും ചെന്നപ്പോൾ സൈന്യമോ ഒരു വശത്ത് സൈന്യം, ഒരു ഭാഗത്ത് ഭഗവാൻ സൈന്യം ആർക്ക് വേണമെങ്കിൽ സൈന്യം എടുക്കാം, ഞാനാണെങ്കിൽ യുദ്ധം ചെയ്യില്ല, ഞാൻ മാത്രമായിരിക്കും ഉണ്ടാവുക എന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ അർജുനൻ പറഞ്ഞു, ഭഗവാൻ മാത്രം മതി ഞങ്ങൾക്കെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ദുര്യോധനൻ വിചാരിച്ചു, ഇദ്ദേഹത്തിന്റെ എന്ത് മനസ്സ്, ഭഗവാനാണെങ്കിൽ എന്താണ് ആയുധം എടുക്കില്ല എന്ന് പറയുന്നു. അപ്പൊ എന്തായാലും സൈന്യം തന്നെ മതി. സന്തോഷത്തോടെ 2 കൂട്ടരും സ്വീകരിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ആയുധം എടുക്കാതെ അർജുനന്റെ തേരാളിയായി യുദ്ധത്തിൽ, അതായത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അർജുനന്റെ ഒരു തേരാളിയായി. എന്തുകൊണ്ട്? ഒരു ഭക്തിക്ക് വേണ്ടി അർജുനൻ എന്തും ചെയ്യാൻ സന്നദ്ധനാണെന്ന് അപ്പോ തന്നെ നമുക്ക് മനസ്സിലാക്കാം. അർജുനന്റെ തേരാളിയായി വില്ലാളി വീരനായ അർജുനൻ വളരെ ഉത്സാഹത്തോടെയാണ് സാരഥിയായ കൃഷ്ണനോടൊപ്പം യുദ്ധഭൂമിയിൽ എത്തിയത്. വലിയ സന്തോഷത്തോടു കൂടിയാണ്. 7 അക്ഷൗഹിണിപ്പടയാണ് അർജുനന്റെ നേതൃത്വത്തിലുള്ളത്. മറ്റവർക്ക് 11 അക്ഷൗഹിണിപ്പട കൗരവർക്ക്. ഇതെല്ലാമായിട്ട് സന്തോഷത്തോടു കൂടിയാണ് യുദ്ധഭൂമിയിൽ എത്തിച്ചേർന്നത്. യുദ്ധത്തിന്റെ കാഹളമൊക്കെ മുഴങ്ങി ആ സമയത്ത് അർജുനൻ പറഞ്ഞു, കൃഷ്ണ, എനിക്കൊന്ന് ഈ യുദ്ധത്തില് സന്തോഷത്തോടു കൂടി വന്ന് നിൽക്കണം, അവരൊക്കെ ഒന്ന് കാണണം. 2 സൈന്യത്തിന് നടുവില് നമ്മുടെ രഥം ഒന്ന് സ്ഥാപിക്കൂ എന്ന് പറയും. ഒരു ആജ്ഞ പോലെയാണ് അർജുനൻ അങ്ങനെ ചെയ്തത്. അതെല്ലാം തികഞ്ഞു എന്നുള്ളൊരു ബോധത്തില് സേന ഒന്ന് വീക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതാണ് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്നും കൂടിയുണ്ട് ഈ അധ്യായത്തിന്റെ പേര്. അപ്പൊ സ്വന്തം ബന്ധുമിത്രാദികളെയും ആചാര്യന്മാരെയും പിതാമഹന്മാരെയും മറ്റുമൊക്കെ കണ്ടപ്പോൾ ഇവരെയെല്ലാം രാജ്യം ലഭിക്കുന്നതിനായി കൊല്ലേണ്ടി വരുമല്ലോ എന്നുള്ളൊരു ചിന്ത വന്നപ്പോൾ എന്തായി? എല്ലാ ധൈര്യവും അങ്ങോട്ട് ചോർന്നു പോയി. ആകെ പേടിച്ചു. അപ്പൊ അതോടുകൂടി എന്തായി? ഭഗവാൻ എന്നോട് പറയണ്, വേണ്ട കൃഷ്ണ, കൊല്ലേണ്ടി വന്നിട്ട് ഈ കിട്ടുന്ന രാജ്യം എനിക്ക് എന്തിനാണ്? അർജുനൻ യുദ്ധം ചെയ്യാൻ സാധിക്കില്ല കൃഷ്ണ എന്ന് തീർത്ത് പറഞ്ഞ അവസരത്തിലാണ് അർജുനന്റെ യുദ്ധവീര്യവും മനസാന്നിധ്യവും വീണ്ടെടുത്തു കൊടുക്കാനായി കൂട്ടുകാരനും മിത്രവും ഭഗവാനുമായ ശ്രീകൃഷ്ണൻ 700 ശ്ലോകങ്ങളിലൂടെ ഭഗവത്ഗീത ഉപദേശിച്ച് അങ്ങനെ അർജുനന്റെ ആ ക്ഷീണവും പരവശ്യവും എല്ലാം മാറ്റി കൊടുത്തോണ്ട് ഉദ്ധരിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ പല സന്ദർഭങ്ങളും ഉണ്ടാവാം. നമ്മൾക്കൊരു തീരുമാനമെടുക്കാനാവാതെ തളർന്നിരുന്നു പോകുന്ന പല സന്ദർഭങ്ങളിലും നമ്മൾക്ക് എന്ത് മതി? ഭഗവാൻ തന്നെയാണ് ഭഗവത്ഗീതയിൽ ഇരിക്കുന്നത്. ആ ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനന് നൽകിയ ഉപദേശങ്ങള് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ ജീവിച്ചു തീർക്കാനുള്ള ഒരു മാർഗദർശനമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. അപ്പം ഭഗവാന്റെ കാരുണ്യമുണ്ടെങ്കിൽ മാത്രം, ഭഗവാനെ അത്രയ്ക്ക് നമ്മൾ ശ്രദ്ധയോടുകൂടി, ശ്രദ്ധ എന്ന് വെച്ചാല് ഇങ്ങനെ ഇതായിട്ട് നമ്മൾ ഇരിക്കണതല്ല, ഭഗവാനിലുള്ള ഉറച്ച വിശ്വാസത്തിനാണ്
ശ്രദ്ധ എന്ന് പറയുന്നത്. ശ്രദ്ധയോടുകൂടി ഇരിക്കുക എന്നുള്ളതല്ല. ഇവിടെ ശ്രദ്ധ എന്ന സംസ്കൃത വാക്കിന് അർത്ഥം എന്താണ്? ഭഗവാനിൽ ഉറച്ച വിശ്വാസം. അപ്പൊ ഭഗവാന്റെ കാരുണ്യമുണ്ടെങ്കിൽ ഈ പുണ്യഗ്രന്ഥം മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് മഹാഭാരത ഗ്രന്ഥത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് പുരാണങ്ങളിൽ ഭഗവത്ഗീത കൊടുത്തിരിക്കുന്നത്. നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ധൃതരാഷ്ട്ര ഉവാച. ധൃതരാഷ്ട്രം പറഞ്ഞു, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേദായുയുത്സവഃ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, ധർമ്മക്ഷേത്രം കുരുക്ഷേത്ര യുദ്ധഭൂമി, അവിടെയാണ് യുദ്ധം നടക്കുന്നത്. ധൃതരാഷ്ട്ര ഉവാച. ആകെ 700 ശ്ലോകങ്ങളുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അതിൽ ഒരു ആദ്യത്തെ ശ്ലോകം തന്നെ ധൃതരാഷ്ട്രാണ് പറയുന്നത്. ആ ഒരു ശ്ലോകം മാത്രമാണ് ധൃതരാഷ്ട്ര പറയുന്നത്. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്യുന്നു? അതിൽ നിന്ന് തന്നെ പറയാം, എന്റെ മക്കള് എന്നുള്ള എന്റെ മാമക എന്ന് പറയുമ്പോ മാമക പാണ്ഡവാശൈവ കിമകുർവത സഞ്ജയ, അവര് എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്താണ് ചെയ്യുന്നത്? ഇവിടെ സഞ്ജയനും സഞ്ജയൻ എന്ന് പറഞ്ഞു. സഞ്ജയനോട് ചോദിക്കുകയാണ്, ഹേ സഞ്ജയ. സഞ്ജയൻ എന്ന് പറയുന്നത് ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ്. ധൃതരാഷ്ട്ര ആദ്യമേ തന്നെ അന്ധനാണെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ അദ്ദേഹത്തിന്റെ അന്ധത്വം ബാഹ്യം രൂപത്തിൽ മാത്രമല്ല ആന്തരികമായും അദ്ദേഹം അന്ധനാണ്. അദ്ദേഹത്തിനോട് പിതാവായ വ്യാസഭഗവാൻ പറഞ്ഞു, നിനക്ക് യുദ്ധകളത്തിലെ സൈന്യങ്ങളെ കുറിച്ച് യുദ്ധതന്ത്രങ്ങളും ഇതെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ ഞാനൊരു ചക്ഷുസ്, ദിവ്യ ചക്ഷുസ് നൽകാമെന്ന് പറഞ്ഞു. ഇവിടെ അന്തപുരത്തിൽ ഇരുന്നു കൊണ്ട് യുദ്ധം ദർശിക്കാനായിട്ട് ഒരു ദിവ്യ ചക്ഷുസ് നൽകാമെന്ന് വ്യാസഭഗവാൻ പറഞ്ഞു. പക്ഷേ ധൃതരാഷ്ട്രന് അവിടുത്തെ ആ കാഴ്ച, എൻ്റെ മക്കൾക്ക് എന്താ സംഭവിക്കുന്ന, അധാർമികരായ മക്കളെ വിളനിലത്തിലെ കളകളെ പോലെ അരിഞ്ഞു വീഴ്ത്തുന്ന കാണാനുള്ള ആ കാഴ്ചയൊന്നും ധൃതരാഷ്ട്രക്കില്ല. അപ്പൊ കാണാനൊന്നും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, വേണ്ട, എനിക്ക് അങ്ങനത്തെ ഒരു ഇത് വേണ്ട എന്ന് പറഞ്ഞിട്ട് സഞ്ജയന് വ്യാസദേവൻ ആ കഴിവ് കൊടുത്തു. അപ്പൊ സഞ്ജയന് ഇവിടെ കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധകളത്തിലെ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കുന്നു. അപ്പൊ അതുകൊണ്ടാണ് സഞ്ജയനോട് ധൃതരാഷ്ട്ര ചോദിക്കുന്നത്, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്യുന്നു? ഇവിടെ പാണ്ഡുവിന്റെ മക്കൾക്ക് വംശപാരമ്പര്യം വരെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. എന്റെ മക്കൾ എന്നാണ് മാത്രമാണ് പറയുന്നത്. പാണ്ഡുവിന്റെ മക്കള് സ്വന്തം സഹോദരന്റെ മക്കളാണെങ്കിലോ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്യുന്നു എന്നാണ് ആദ്യം തന്നെ ധൃതരാഷ്ട്ര ചോദിച്ചത്. മൂന്നാമത്തെ ശ്ലോകത്തിലൂടെ കടക്കാം നമുക്ക്. പശ്യൈതാം പാണ്ഡുപുത്രാണ ആചാര്യ മഹദീഞ്ചമോം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, സഞ്ജയൻ മറുപടി പറയാണ്, അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദ, ഇവിടെ പറയുന്നത് നമ്മുടെ ദുര്യോധനാണ്. ദുര്യോധനൻ ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, പശ്യൈതാം പാണ്ഡുപുത്രാണ ആചാര്യ മഹദീഞ്ചമോം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ദ്രോണരോട്, ബ്രാഹ്മണന്റെ അടുത്ത് ചെന്നാണ് ആദ്യം തന്നെ ദുര്യോധനൻ ചോദിക്കുന്നത്. അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ എന്ന് പറയുന്നത് ദൃഷ്ടദ്യുമ്നനാണ് പാണ്ഡവരുടെ സേനാധിപനായിട്ട് വരുന്നത്. അതാരാണ്? അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമാണ്. ദ്രുപദന്റെ തന്നെ, ദ്രോണാചാര്യരുടെ തന്നെ ശിഷ്യനാണ് ദൃഷ്ടദ്യുമ്നൻ. ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ. ദ്രോണരും ദ്രുപദരും എന്തായിരുന്നു? കൂട്ടുകാരായിരുന്നു. അവര് ആദ്യം ഗുരുകുലത്തിൽ പഠിക്കുന്ന സമയത്ത് അവർ രണ്ടുപേരും കൂട്ടുകാരായിരുന്നു. ദ്രോണാചാര്യരും ദ്രുപദരും ഒരേ ഗുരുകുലത്തിലെ ശിഷ്യന്മാരായിരുന്നു. നല്ല സുഹൃത്തുക്കളുമായിരുന്നു. അപ്പൊ ദ്രുപദൻ തന്റെ രാജാവായിരുന്നു. പാഞ്ചാലിയുടെ അച്ഛനാണ് ദ്രുപദൻ. അപ്പൊ പാഞ്ചാല രാജ്യത്തെ രാജാവായിരുന്നു, ഏകാവകാശിയായിരുന്നു. അപ്പൊ ഭാവി രാജാവ് ഇവിടെ ഗുരുകുലത്തിൽ വെച്ച് ഇവർ രണ്ടുപേരും, ദ്രോണരും ദ്രുപദരും കൂട്ടുകാരായിരുന്നു. ദ്രോണര് ജന്മനാ തന്നെ ഒരു ദരിദ്ര ബ്രാഹ്മണനായിരുന്നു. അദ്ദേഹത്തിന്റെ അച്ഛന്റെ പേരാണ് ഭരദ്വാജൻ. അപ്പൊ ബ്രാഹ്മണൻ എങ്കിലും അസാധാരണ പോരാളിയായിരുന്നു. ബ്രാഹ്മണനായിരുന്നെങ്കിലും
ക്ഷത്രിയന്മാരെ പോലെ അസാധ്യമായ പോരാളിയായിരുന്നു. ഗുരുകുലം വിട്ടപ്പോൾ ദ്രുപദൻ ദ്രോണരോട് ചോദിച്ചു, എന്ത് സഹായം വേണമെങ്കിലും ഞാൻ രാജാവാണ്, നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും എന്നോട് ചോദിക്കാം എന്ന് പറഞ്ഞു. പക്ഷെ ദ്രോണർ അപ്പൊ വലിയ ഇതായിരുന്നു, അഭിമാനിയായിരുന്നു. അപ്പൊ പറഞ്ഞു, ഇപ്പൊ വേണ്ട, എനിക്ക് എപ്പോഴാണോ ആവശ്യം വരുന്ന ആ സമയത്ത് ചോദിക്കാന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഭയങ്കരമായിട്ട് ദാരിദ്ര്യം വന്ന് പെട്ടപ്പോള് കൂട്ടുകാര് വരെ ദ്രോണരുടെ മകനെ അശ്വത്ഥമാവിനെ അരിപ്പൊടി കലക്കി കൊടുത്തിട്ട് ആ പാലാണെന്ന് പറഞ്ഞ് പറ്റിച്ചു കൊടുത്ത് ആ വിഷമത്തില് എന്ത് ചെയ്തു, ദ്രോണർ ചെന്ന് ദ്രുപദനോട്, എന്റെ കൂട്ടുകാരനുണ്ടല്ലോ രാജാവ്, അപ്പൊ ദ്രുപദനോട് ചെന്ന് ചോദിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ചെന്നിട്ട് അന്ന് പറഞ്ഞിരുന്ന ആവശ്യം അന്ന് വാഗ്ദാനം ചെയ്തിരുന്നത് എനിക്ക് വേണം എന്ന് പറഞ്ഞു. പക്ഷെ ദ്രുപദനപ്പ ഈ ദ്രോണാചാര്യര് ഒരു പാവപ്പെട്ട ദരിദ്രം വന്നിട്ട് കൂട്ടുകാരെന്ന് പറയുന്നത് അയാൾക്ക് ദ്രുപദന് അപ്പൊ അഹങ്കാരം കൂടി വർദ്ധിച്ചു. അപ്പൊ എന്ത് ചെയ്ത് സമ്മതിച്ചില്ല, ഒന്നും കൊടുത്തില്ല. അപ്പൊ ദ്രുപദന്റെ വാഗ്ദാനമൊക്കെ മറന്നു, അയാളെ കളിയാക്കി വിട്ടു. എന്റെ അടുത്ത് നീ വരാൻ തന്നെ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കി വിട്ടു. അപ്പൊ എന്ത് ചെയ്ത് വന്ന് പാണ്ഡവരെ മുറകളൊക്കെ പഠിപ്പിച്ച് ദ്രുപദനെ എതിരെ യുദ്ധം ചെയ്യാനായിട്ട് അർജുനെ പറഞ്ഞയച്ച് ദ്രുപദനെ പിടിച്ചു കെട്ടി കൊണ്ടുവന്ന് അപ്പൊ എന്ത് ചെയ്തു, പകുതി രാജ്യം വാങ്ങിച്ചിട്ട് അശ്വത്ഥമാവിന് കൊടുത്തു. യുദ്ധം ചെയ്ത് പാഞ്ചാല രാജ്യത്തിന്റെ പകുതി സ്വന്തം പുത്രനായ അശ്വത്ഥമാവിന് കൊടുത്തു, പകുതി ഉപയോഗിക്കാതെ തന്നെ അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷേ ദ്രുപദന് ഇതില് ഭയങ്കരമായിട്ട് വാശി വന്നു, ദേഷ്യം ഉണ്ടായിരുന്നു. അപ്പൊ എന്ത് ചെയ്ത് ദ്രുപദൻ ഈ ദ്രോണരെ കൊല്ലാനായിട്ട് തന്നെ യജ്ഞം ചെയ്തിട്ട് ഒരു മകന് വേണമെന്ന് പറഞ്ഞ് യാഗശയൊക്കെ നടത്തിയിട്ടാണ് ആരുണ്ടായത്, ദൃഷ്ടദ്യുമ്നൻ ഉണ്ടായത്. ആ ദൃഷ്ടദ്യുമ്നനെ എല്ലാ വിദ്യകളൊക്കെ പഠിപ്പിച്ചതും ദ്രോണര് തന്നെയാണ്. ദ്രോണർക്കും അറിയാമായിരുന്നു തന്നെ കൊല്ലാൻ വേണ്ടി ഉണ്ടായ പുത്രനാണ് ദ്രുപദന്റെ ഈ പുത്രൻ എന്നറിയാമായിരുന്നു. പക്ഷെ ബ്രാഹ്മണന്റെ ആ നല്ല സ്വഭാവം അതൊക്കെ അറിയാൻ പറ്റുക, ഒരു ഗുരു ഒരാളോടും വ്യത്യാസം കാണിക്കില്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് ഇതില്ലാണ്ട് എല്ലാ വിദ്യകളും പഠിപ്പിച്ചു കൊടുത്തു. ഇത് ആർക്കറിയാം, ദുര്യോധനറിയാം. ദുര്യോധൻ ചെന്നിട്ട് പറയണ, അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ, ഒരു താക്കീത് കൊടുക്കണം. അന്ന് ഇതെല്ലാം പഠിപ്പിച്ചു കൊടുത്തില്ലേ, എല്ലാ വിദ്യകളൊക്കെ പഠിപ്പിച്ചു കൊടുത്തില്ലേ. ഇപ്പൊ എന്തായി, അർജുനനും ദൃഷ്ടദ്യുമ്നും ഒക്കെ വലിയ വലിയ വീരാളികളാക്കി വെച്ചില്ലേ. ഇപ്പൊ ഇനി വേറെ ഒന്നും ചിന്തിക്കരുത്, ഇനി ഒരു ദാക്ഷിണ്യവും കാണിക്കാതെ യുദ്ധം ചെയ്തോളണം എന്നുള്ളൊരു താക്കീത് കൂടിയാണ് ആര് കൊടുക്കണത്, ദ്രോണരോട് ദുര്യോധനൻ കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം നോക്കാം നമുക്ക്. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ജനഞ്ചയ പൗണ്ഡ്രം മഹാശംഖം ഭീമകർമാവൃഗോദരഹ. യുദ്ധം തുടങ്ങാറായി, എല്ലാവരും അതിന്റെ സന്നാഹത്തിലായി. എന്ത് നടത്തി, ശംഖ് വിളിക്കാൻ തുടങ്ങി. ആര്, പാഞ്ചജന്യ ഋഷികേശനായ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖ് മുഴക്കി. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖമൂതി അർജുനൻ ദേവദത്തവും ദുഷ്കര കർമ്മങ്ങളിൽ മുന്നിൽ നിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. ഓരോരുത്തരുടെ ശംഖിന്റെ പേരുകളാണ് ഭഗവാന്റെ പാഞ്ചജന്യം. ഇതിനൊക്കെ കുറെ കഥകളുണ്ട്. അതൊക്കെ നമുക്ക് ലെവൽ 2-ല് 3-ലൊക്കെ വരുമ്പോ നമുക്ക് അസലായിട്ട് കഥയൊക്കെ പറഞ്ഞ് പഠിച്ച് പോകാം. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖമൂതി, അർജുനനാണെങ്കിലോ ദേവദത്തം ശംഖമൂതി ദുഷ്കര കർമ്മങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന നമ്മുടെ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. ശ്ലോകങ്ങൾ 16 തുടങ്ങി 18 വരെയുള്ളത് എന്താണ്, ശംഖങ്ങളുടെ പേരുകളാണ് കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ്? അനന്ത വിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ സുഘോഷ മണിപുഷ്പക കാശ്യശ പരമേശ്വാസ ശിഖണ്ഡീ ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിച്ഛ പരാജിത ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥിവീപദേ ദ്രൗപദശ്ച മഹാബാഹു ശംഖാന്തത്മോ പൃഥക്. എന്തൊക്കെയാണ്? ആരൊക്കെ ശംഖങ്ങളുടെ പേരുകള്? കുന്തിപുത്രനായ യുധിഷ്ഠിരൻ, അതായത് പാണ്ഡവരിലെ ഏറ്റവും മൂത്ത യുധിഷ്ഠിരന്റെ ശംഖിന്റെ പേരാണ്
അനന്ത വിജയം എന്ന ശങ്കൂതി, നകുല സഹദേവന്മാർ, സുഘോഷ മണിപുഷ്പകങ്ങൾ, സുഘോഷം നകുലന്റെ സഹദേവന്റെ മണിപുഷ്പകം, വില്ലാളി വീരനായ കാശിരാജാവും മഹാരഥനായ ശിഖണ്ഡിയും, ദൃഷ്ടദ്യുമ്നൻ അതായത് ദ്രുപദന്റെ പുത്രൻ, വിരാടൻ തോൽവി പിണയാത്ത സാത്യകി, ദ്രുപദൻ ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാഥം മുഴക്കി. അതിൽ ഇത്രേ പറയണുള്ളൂ. കൗരവപക്ഷത്തുള്ളവരും പാണ്ഡവപക്ഷത്തുള്ളവരും യുദ്ധത്തിനൊരുങ്ങി ശംഖം മുഴക്കി. അപ്പൊ അത് കേട്ടപ്പോഴോ 19ാമത്തെ ശ്ലോകം ഒന്ന് നോക്കാം നമുക്ക്. സഘോഷാദാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോഭ്യനുനാദയൻ. എന്താണ്? വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു. യുദ്ധം തുടങ്ങി. എല്ലാവരും അങ്ങനെ ആകാംക്ഷയോടുകൂടി നിൽക്കുകയാണ് അല്ലെ. രണ്ട് സൈന്യങ്ങളും അപ്പുറപ്പുറം. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പുലർക്കുകയായി. അത് ഇപ്പൊ നോക്കുക, ഈ ശംഖന്റെ ഓരോരുത്തരുടെയും ശംഖ് വിളിച്ചപ്പോള് ആർക്കാണ് വിഷമം കൂടിയത്? അവർക്കൊക്കെ വിറയിലൊക്കെ വന്നു. ആർക്ക്? ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം. കൗരവര് മാമക എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ എന്റെ മക്കളുടെ ഹൃദയം പിളർക്കുകയായി. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയമാണ് പിളർന്നത്. പാണ്ഡവർക്ക് ഒന്നും പറഞ്ഞതിനെ പറ്റി ഇവിടെ പറയുന്നില്ല, ഒന്നും സംഭവിച്ചതിനെ പറ്റി. അപ്പൊ ഈ ശംഖങ്ങളുടെ നാദം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു. ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. ഇനി അടുത്ത ശ്ലോകം നോക്കാം നമുക്ക്. സേനയോരുഭയോർ മധ്യേ രഥം സ്ഥാപയമേച്യുത യാവദേതാ നിരീക്ഷേഹം യോദ്ധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹയോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ച്യുതി പറ്റാത്തവനെ, വീഴ്ച പറ്റാത്തവനെ, അർജുനൻ പറയാണ് ആരോട്? ശ്രീകൃഷ്ണനോട്. ഹേ അച്യുത, ഓരോരോ സന്ദർഭങ്ങളിൽ അതിനനുയോജ്യമായ അർത്ഥമുള്ള വാക്കുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ തമ്മില് സംവാദത്തിനിടയിൽ പ്രയോഗിക്കുന്നത്. ഹേ അച്യുത, ച്യുതി പറ്റാത്തവനെ, ഒരു വീഴ്ചയും സംഭവിക്കാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. അർജുനൻ ആ സന്തോഷത്തോടു കൂടി തന്നെ, ആ ശംഖിന്റെ ഒച്ച കേട്ടിട്ടൊന്നും ഒരു വിഷമവും വരാത്ത അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു, രണ്ട് സൈന്യങ്ങളുടെ ഇടയിൽ ഒന്നെന്റെ രഥത്തെ ഒന്ന് കൊണ്ടുപോയി നിർത്തും. എനിക്ക് ആരൊക്കെയാണ് യുദ്ധത്തിനായി ആഗ്രഹത്തോടു കൂടി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് പറയണ്. വേപദുശ്ച ശരീരമേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസ്രദേ ഹസ്താത് ത്വക്ചൈവ പരിദഹ്യതേ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്ത് സംഭവിച്ചു? ഈ ആരെ കണ്ടാലാണോ ഏറ്റവും അധികം ബുദ്ധിമുട്ടുകൾ വരുന്നതെന്ന് ഭഗവാന് കൃത്യമായിട്ട് അറിയാം. ആ സ്ഥലത്ത് തന്നെ, അതായത് പിതാമഹന്മാരുടെയും അച്ഛന്മാരുടെയും മുതുമുത്തച്ഛന്മാരുടെയും ഗുരുക്കന്മാരുടെയും എവിടെ നിന്നാണ് അവരെല്ലാം യുദ്ധം ചെയ്യുന്നത് അതിന് നേരെ മുന്നിൽ കൊണ്ടുപോയി ഋഷികേശൻ അല്ലെങ്കിൽ അച്യുതൻ തേര് കൊണ്ടുവന്ന് നിർത്തി. അവിടെ കണ്ടു കഴിഞ്ഞപ്പോ എന്ത് സംഭവിച്ചു? അർജുനന് എന്ത് കണ്ടാലാണ് ഏറ്റവും അധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടാന്ന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന കൃഷ്ണന് നന്നായിട്ട് അറിയാം. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞപ്പോള് അത് കണ്ട വഴിക്ക് എന്ത് സംഭവിച്ചു? വേപദുശ്ച ശരീരമേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസ്രദേ ഹസ്താ ത്വക്ചൈവ പരിദഹ്യതേ. എന്ത് പറ്റി? എന്റെ ശരീരം വിറയ്ക്കുകയും, അർജുനൻ പറയാണ് എന്റെ ശരീരം വിറയ്ക്കുന്നു കൃഷ്ണ, രോമാഞ്ചമുണ്ടാവുന്നു, എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടു നീറുന്നു കൃഷ്ണ എന്ന് പറയാണ്. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്റെ ശരീരം വിറയ്ക്കുന്നു. നമ്മ രണ്ട് തരത്തിൽ നമുക്ക് രോമാഞ്ചമൊക്കെ ഉണ്ടാകും, സന്തോഷം വരുമ്പോഴും സന്താപം വരുമ്പോഴും. പക്ഷെ ഇവിടെ ഇത് കണ്ടപ്പോഴുള്ള വിഷമം കൊണ്ടാണ് അർജുനന്റെ ശരീരം വിറച്ചു, രോമാഞ്ചമുണ്ടായി. വില്ല് ഗാണ്ഡീവം എന്ന് പറഞ്ഞ വില്ല് കയ്യിൽ നിന്ന് വഴുതി താഴെ പോകുന്നു, തൊലി ചുട്ടു നീറുന്നു, ആകെ നീറ്റൽ അനുഭവപ്പെടുന്നു കൃഷ്ണ എന്നാണ് പറയുന്നത്. അപ്പൊ 30ാമത്തെ ശ്ലോകത്തിലൂടെ എന്താന്ന് നോക്കാം നമുക്ക്. നജശക്നോമ്യവസ്ഥാതും ഭ്രമദീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. ഭഗവാനെ, എനിക്ക് ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. എന്താ സംഭവം? ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു. യുദ്ധം ചെയ്യാൻ പോയിട്ട് എന്റെ വില്ലൊന്ന് കയ്യിൽ എടുത്ത് വെക്കാൻ പോലും എനിക്ക് സാധിക്കുന്നില്ലല്ലോ കൃഷ്ണ. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. ഈ രഥ മുഴുവൻ കറങ്ങുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്.
അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവനെ, അതായത് എല്ലാ ആസുരിക സ്വഭാവങ്ങളെയും മാറ്റിത്തരുന്ന ഭഗവാൻ കൃഷ്ണ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണല്ലോ ഞാൻ എമ്പാടും കാണുന്നത്. ഇതെന്ത് പറ്റി എനിക്ക് ഒന്നിനും സാധിക്കുന്നില്ലല്ലോ, ഒന്നും പറ്റുന്നില്ല, ഉറച്ച് ഒന്ന് നിൽക്കാൻ പോലും സാധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തേർത്തട്ടില് തളർന്നു നിൽക്കുകയാണ് അർജുനൻ. ഇനി ഈ അർജുനന് വിഷാദത്തെ ഉണ്ടാവാൻ എന്താണ് 5 കാരണങ്ങൾ എന്നൊന്ന് നോക്കാം. മൃദുല ഹൃദയത്വം. എന്താണ്? അർജുനന്റെ ഹൃദയം മൃദുലമാണ്. ഒരു ഭക്തനാണ് അല്ലെ. ഒരു ഭക്തൻ എപ്പോഴും ഭയങ്കര ദേഷ്യം, മറ്റുള്ളവരോട് പക വീട്ടാനുള്ള ഒരു കഴിവ് ഇല്ലാത്ത, അങ്ങനെയുള്ള മൃദുല ഹൃദയത്തിനുടമയായിരിക്കും. ഭൗതിക, അത് നമ്മൾ ഓരോ ശ്ലോകങ്ങളിലായിട്ട് വിവരിക്കും. ഭൗതിക സുഖാനുഭവങ്ങൾ ഓർത്തിട്ട് പാപം, ഈ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ പാപം ലഭിക്കുന്നത് കുടുംബ പാരമ്പര്യം ഓർത്തുകൊണ്ട് എങ്ങനെയായി തീരും എന്നുള്ള ചിന്ത, തീരുമാനമെടുക്കാൻ അവസ്ഥ. ഈ 5 കാരണങ്ങളാണ് അർജുനന് വിഷാദം വരാൻ കാരണങ്ങള്. ഈ 5 കാരണങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ടായിരിക്കും ഇനി ഭഗവത്ഗീത മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഇത് നമ്മൾ ഈ 5 കാരണങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാരണങ്ങളാണ്. ഒന്ന്, മൃദുല ഹൃദയത്വം, ഭൗതിക സുഖാനുഭവങ്ങൾ, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ. അത് നമ്മൾ വിശദമായിട്ട് ഓരോ ശ്ലോകങ്ങളിലൂടെ ഇപ്പൊ നോക്കാം. ഇവിടെ പറഞ്ഞു മൃദുല ഹൃദയത്വം. 1-ാമത്തെ അധ്യായത്തിൽ തന്നെ 28-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അർജുന വാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സം സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറയാണ്, യുദ്ധത്തിന് ഒരുങ്ങി വന്നിട്ടുള്ള നമ്മുടെ ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ കൃഷ്ണ, എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അപ്പൊ ഒരു ഭക്തന്റെ ഹൃദയം മൃദുലമായിരിക്കും, കരുണയായിരിക്കും നിറഞ്ഞു നിൽക്കുന്നത്. ഒരാളോടും പകയുണ്ടാവില്ല. അത് കാണിക്കുന്ന ശ്ലോകമാണത്. അർജുനന്റെ മൃദുല ഹൃദയം ഉണ്ടാവാൻ എന്താ കാരണം? അങ്ങനെ ആയിപ്പോ വന്നപ്പോ എന്ത് സംഭവിച്ചു? ഭൗതികമായിട്ട് എന്തൊക്കെ ആണ് സംഭവിച്ചത്? ബന്ധുമിത്രാദികളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോള് അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. ഇനി ഭൗതിക സുഖാനുഭവങ്ങൾ ഓർത്തിട്ട് എന്താണ്? എനിക്കിതൊന്നും വേണ്ട, ഭൗതിക സുഖങ്ങളൊന്നും, ഇവരൊന്നും കൊന്നിട്ടുള്ള സുഖം വേണ്ട എന്ന് തീർത്ത് പറയാണ് അർജുനൻ. നജശ്രേയോ അനുപശ്യാമി ഹത്വാ സ്വജനമാഹവേ നകംക്ഷേ വിജയം കൃഷ്ണ നജരാജ്യം സുഖാനിജ. ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നതുകൊണ്ട് എന്ത് ഗുണമുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യമാവട്ടെ സുഖമാവട്ടെ എനിക്ക് വേണ്ട. എനിക്ക് ഈ രാജ്യത്തിന്റെ സുഖവും വേണ്ട, ഒന്നും വേണ്ട കൃഷ്ണ. അതുകൊണ്ട് ഞാൻ എന്താണ്, എനിക്ക് ഈ അച്ഛനെ, മുത്തച്ഛന്മാരെയും സഹോദര തുല്യരായ ഈ സഹോദരന്മാരെയും എല്ലാം കൊന്നിട്ട് പിന്നെ രാജ്യം കിട്ടിയിട്ട് അതിൽ സന്തോഷിക്കാൻ അവര് കൂടിയില്ലാതെ എനിക്ക് എന്ത് സന്തോഷം ഉണ്ടാവാനാണ്? അപ്പൊ അതുകൊണ്ട് അങ്ങനെ കിട്ടുന്ന രാജ്യം ആ സുഖവും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്, അതാണ് ഭൗതിക സുഖാനുഭവങ്ങൾ എന്ന് പറഞ്ഞ ആ കാര്യം പറയണത്. അടുത്തത് എന്താണ്? പാപമാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്ത. ഇത് 36-ാമത്തെ ശ്ലോകത്തിൽ നോക്കാം നമുക്ക്. പാപമേവാശ്രയേദസ്മാൻ ഹത്വേ താനാദായിനഃ തസ്മാന്നർഹാ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സബാന്ധവാൻ. അക്രമികളായ ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും. ആരെയായാലും കൊന്നു കഴിഞ്ഞാലേ പാപമല്ലേ വരിക എന്നാണ് ചോദ്യം. ധൃതരാഷ്ട്രപുത്രന്മാരെയും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് നമ്മൾക്ക് ഉചിതമല്ല, അല്ലയോ മാധവ. സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാൻ സാധിക്കും? ഇവരെ കൊന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പാപം തെറ്റില്ലേ? ആ പാപം വെച്ചുകൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാവുക? ഇവരെ എല്ലാം കൊന്നു കഴിഞ്ഞ് ഹിംസ എന്നുള്ളത് നമ്മൾക്ക് ഉചിതമല്ലല്ലോ. പിന്നെ സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്ത് നേടാനാണ് ഭഗവാനെ എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികള് 6 കൂട്ടരാണ്. ആരൊക്കെയാണ് അത്? അവർക്കുള്ള ശിക്ഷ എന്താണെന്നും നമുക്ക് നോക്കാം. വിഷം കൊടുക്കുന്നവൻ, വീടിന് തീ വയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, 4 സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നവൻ. അത്തരം 6 അക്രമികളെ ഉടനെ വധിക്കണം. അതുകൊണ്ട് പാപമില്ല എന്നാണ് വൈദിക പ്രമാണം. വേദങ്ങളിലേക്ക് പിന്നെ വേദങ്ങൾ അനുസരിച്ച് പറയുന്നത്, അതിൽ പിന്നെ യാതൊരു ചോദ്യമില്ല എന്നാ പറയാ.
വൈദിക പ്രമാണങ്ങൾ അനുസരിച്ച് അക്രമികൾ 6 കൂട്ടരാണ്. അത്തരം അക്രമികളെ ഉടനെ വധിക്കണം, അവരെ പിന്നേക്ക് വയ്ക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പാപം ഇല്ലെന്നും പറയുന്നു. ഇനി 40 അടുത്തത് പറയണ്ട്, കുടുംബ പാരമ്പര്യം നോക്കണ്ടേ കൃഷ്ണ എന്ന് പറയണം. എന്ന് കഴിഞ്ഞ് കുടുംബത്തെ എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് വന്നു ചേരുക. അധർമാഭിഭവാത് കൃഷ്ണ പ്രദുഷ്യന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വർഷ്ണേയ ജായതേ വർണ്ണസങ്കരഃ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അധർമ്മം വന്ന് ഭർത്താക്കന്മാരൊക്കെ കുലത്തിൽ നിന്ന് അവരൊക്കെ മരിച്ചു പോയി യുദ്ധത്തില്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സ്ത്രീകള് ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഓരോ തൊഴിലുകളിൽ പെട്ട് കഴിഞ്ഞാല് അവർക്ക് ആർക്കും വേണ്ടാത്ത അധാർമികരായ കുട്ടികൾ ജനിക്കില്ലേ? അപ്പൊ നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യം എന്തായിത്തീരും? അതും ഒരു ധർമ്മത്തില് ഉറച്ചു നിൽക്കുന്ന ഒരാൾ ചിന്തിക്കുന്ന കാര്യമാണ് അല്ലെ. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്ന സ്ത്രീകൾ നമ്മൾ സംരക്ഷിച്ച് പോരേണ്ടവരാണ് സ്ത്രീകള്. യൗവനത്തില് ഭർത്താക്കന്മാര് ചെറുതായിരിക്കുമ്പോ, ബാല്യത്തില് പിതാക്കള് കല്യാണം കഴിച്ചു കഴിഞ്ഞാല് ഭർത്താക്കന്മാര്, വാർദ്ധക്യത്തില് മക്കള് സംരക്ഷിക്കേണ്ടവരാണ് സ്ത്രീകൾ. ആ സ്ത്രീകളെ സംരക്ഷിക്കാൻ ആരുമില്ലാതെ ആവുമ്പോള് അവര് ദുഷിച്ചു പോകും. അപ്പൊ സ്ത്രീത്വം ദുഷിച്ചാല് ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു എന്ന് പറയണം, അർജുനൻ പറയുന്നു. അതേപോലെ 2ാമത്തെ അധ്യായത്തിലും ഒരു ശ്ലോകം ഈ ഒരു തീരുമാനമെടുക്കാനാവാത്ത അവസ്ഥ എന്ന് കാണിക്കുന്ന ഒരു ശ്ലോകമുണ്ട്. അതും ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. നൈദ്യുമ്ന കദരന്നോ ഗരീയോ യദ്വാ ജയേമ യദിവാനോ ജയേയുഹു യാനേവ ഹത്വാന ജിജീവിഷാമ സേവസ്ഥിത പ്രമുഖേരാർത്ഥരാഷ്ട്ര. അവര് ജയിക്കുന്നവതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോ യുദ്ധത്തില് നമ്മൾ ജയിക്കാം, അല്ലെന്നുണ്ടെങ്കില് നമ്മൾ തോൽക്കാം. ഒന്നില് അവർ ജയിക്കും, നമ്മൾ തോൽക്കും. അങ്ങനെ ഏത് വേണമെങ്കിലും സംഭവിക്കാം. അവര് ജയിക്കുന്നതോ, അതായത് അവര് ജയിച്ച് നമ്മൾ ഇത് ചെയ്യുന്നതോ, അല്ലെങ്കിൽ അവര് നമ്മളെ തോൽപ്പിച്ചാലോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിന് നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. ഇതാണ് ഇത്രയും കാര്യങ്ങൾ പറയണത്. അവര് എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞില്ല, എന്നിട്ടും അവർക്ക് ഒരു പേടിയും ഇല്ലാതെ അവര് യുദ്ധത്തിനായിട്ട് നമ്മുടെ മുമ്പാകെ നിൽക്കുകയും ചെയ്യണം. ഇപ്പൊ ഇതിൽ നിന്ന് ഏതാണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത്? ശരിയേത്, തെറ്റേത്? ഇത്രയൊക്കെ അവർക്ക് അറിയാം. യുദ്ധത്തില് ആരെങ്കിലും ഒരാള് മരിക്കും, അവർക്ക് ഒരു മരണഭയം പോലും ഇല്ലാതെ വളരെ ഇതായിട്ട് ഒരു വിഷമവും ഇല്ലാണ്ട് അവരങ്ങനെ നിൽക്കുന്നു. അപ്പൊ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നമ്മളെപ്പോഴും ഒരു തീരുമാനം എടുക്കാനാവാത്ത ഒരു അവസ്ഥ നമ്മളുടെ ജീവിതത്തിലും ഉണ്ടാകും. അപ്പൊ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ കൂട്ടുകാരോടാണ് പറയുക അല്ലെ. പക്ഷെ കൂട്ടുകാരോട് പറഞ്ഞാല് അടുത്ത സമയം, അടുത്ത മിനിറ്റില് ഇനി പോണ കാര്യങ്ങള് ഒന്നും അവർക്ക് എന്താണ് സംഭവിക്കുക, ഓരോരുത്തരുടെ ജീവിതത്തിലും എന്താണ് സംഭവിക്കാന്ന് ഒരു നിശ്ചയമില്ലാത്തതാണ്. എന്നാലും കൂട്ടുകാരന്മാർ ഇതൊന്നും ഇല്ലാണ്ട് നമ്മളെ ആ സമയത്ത് ഒരു വിഷമം തീർക്കാനായിട്ട് ഒക്കെ ശരിയാവും, എന്തിനാ വിഷമിക്കണേ, നീ ചെയ്തതൊക്കെ ശരി തന്നെയാണ് എന്ന് പറഞ്ഞ് നമ്മളെ വെറുതെ ആശ്വസിപ്പിക്കും. പക്ഷെ ഇവിടെ അർജുനന് വേറെ ഒന്നും വേണ്ട. ഭഗവാൻ നമ്മുടെ ജീവിതത്തില് നടന്നു കഴിഞ്ഞതും ഇനി നടക്കാനിരിക്കുന്നതും അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് അറിയുന്നതുമായ ഒരാളാണ് ഭഗവാൻ. അപ്പൊ നമ്മൾ ആരെയാണ് കൂട്ടുപിടിക്കേണ്ടത്? ആരും നമ്മളുടെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ കൂട്ടുണ്ടാവില്ല, നല്ലത് പറഞ്ഞു തരാനുണ്ടാവില്ല. ഭഗവാനെ നമ്മൾ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാല് ഭഗവാൻ നമ്മുടെ പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരും. ഋഷികേശനായ ഭഗവാൻ നമുക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ തരും. അത് നമ്മൾ ചെയ്ത് നോക്കിയാല് ഭഗവാൻ ഒരു കൂട്ടുകാരനെ പോലെ കൊണ്ട് നടന്നാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണത്. അപ്പൊ ഇപ്പൊ ഇവിടെ അർജുനന് എന്താണ് ഭഗവാനെ പറ്റി ചിന്തിക്കുന്നേ ഇല്ല. തന്റെ അരിയത്ത് നിൽക്കുന്നത് എല്ലാ ഉപദേശങ്ങളും നൽകി കൂടെ നിർത്താൻ കെൽപ്പുള്ള ഭഗവാനാണെന്ന് അർജുനൻ ചിന്തിക്കുന്നില്ല. വെറും ഭൗതികമായിട്ടുള്ള ആ വിഷമങ്ങളിൽ പെട്ട് മനസ്സ് വെറുതെ വിഷമിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ തെറ്റേത് ശരിയേതെന്ന് തിരഞ്ഞെടുക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ്. അവിടെയാണ് 1ാമത്തെ അധ്യായം ചെയ്യുന്നത്. ഈ ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്ത പ്രതികരണങ്ങൾ. ഇപ്പൊ ഇങ്ങനെ
ഈ ഒരു സൈന്യത്തെ നിരീക്ഷിച്ച് വന്നപ്പോൾ അർജുനന്റെ അവസ്ഥയാണ് കാണുന്നത്. ആകെ വിഷമം. എനിക്ക് ഈ യുദ്ധത്തിന്റെ ആവശ്യമില്ല, ഞാൻ ഇതെല്ലാം നഷ്ടപ്പെട്ടാലും എനിക്ക് ഒരു വിഷമവും ഇല്ല, പക്ഷെ ബന്ധുജനങ്ങളെ, എൻ്റെ ആളുകളെ കൊല്ലാൻ എനിക്ക് താല്പര്യമില്ലാന്ന്. അതേസമയം അതേ സാഹചര്യത്തിൽ തന്നെ എന്താണ് ധൃതരാഷ്ട്രയുടെ അവസ്ഥ എന്താണ്? ധൃതരാഷ്ട്ര എന്താണ് സംഭവിക്കുക, എൻ്റെ മക്കള് ജയിക്കുവോ എന്നുള്ള ഒരു ചിന്ത മാത്രമാണ്. ഈ ഒരു അവസ്ഥ വ്യത്യസ്തമായ പ്രതികരണങ്ങളാണ്. എൻ്റെ മക്കൾ ജയിക്കണേ, വേറെ ഒരു ഒത്തുതീർപ്പിനൊന്നും പോവല്ലേ, യുദ്ധം തന്നെ നടക്കണേ, ആ യുദ്ധത്തില് എൻ്റെ മക്കൾ ജയിക്കണം. ഇതാണ് സഞ്ജയന്റെ വായിൽ നിന്ന് കേൾക്കേണ്ടത്. ബാക്കി ഒരാളെ പറ്റിയും പുകഴ്ത്തി പറയണതും ഒന്നും കേൾക്കാൻ താല്പര്യമില്ല എന്നുള്ളൊരു മട്ടിലാണ് നമ്മുടെ ധൃതരാഷ്ട്രീക്കണ്. അതേസമയം ആ അവസരത്തിൽ തന്നെ ദുര്യോധനൻ എന്താണ്, എങ്ങനെയെങ്കിലും വേഗം യുദ്ധം ചെയ്ത് ഇവരൊക്കെ തറ പറ്റിക്കണം. നമ്മുടെ കയ്യിൽ കുറേ സൈന്യം ധാരാളമുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് ഉഷാറായി നിന്ന് വേറെ ഒന്നും ചിന്തിക്കേണ്ട, ആരെ കൊന്നാലും ഒരു കുഴപ്പമില്ല എന്നുള്ള മട്ടില്ല. അപ്പൊ 3 പേരുടെ വ്യത്യസ്ത പ്രതികരണങ്ങളാണ് ഈ ഒരു സ്ലൈഡിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി 44-ാമത്തെ ശ്ലോകം നോക്കാം. അഹോബത മഹത് പാപം കർത്തും വ്യവസിതാവയം യദ്രാജ്യസുഖലോഭേന ഹന്തും സ്വജനമുദ്യത. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ. ഞാൻ എന്തൊരു വിഡ്ഢിയായിട്ടാണ് ഒന്നും ഓർക്കാതെ ഇങ്ങനെ ഇത്ര അഹങ്കാരത്തോടു കൂടി യുദ്ധത്തിന് ഒരുങ്ങിയെല്ലാം വന്നത്. ഞാൻ എന്തെങ്കിലും ഒന്ന് ചിന്തിച്ച, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാല് യുദ്ധം ചെയ്ത് ബന്ധുജനങ്ങളെ കൊന്ന്, അല്ലെങ്കിൽ ബന്ധുക്കളല്ലാത്തവരെയായാലും കൊന്നാല് പാപല്ലേ, ഇതുപോലും ഞാൻ ചിന്തിച്ചില്ലല്ലോ എന്റെ രാജ്യത്തിന് വേണ്ടി. അപ്പൊ അതേവരെയും ഇവർക്ക് അനുഭവപ്പെട്ട എല്ലാ വിഷമങ്ങളും അർജുനൻ ഓർക്കുന്ന പോലുമില്ല. അവരെ തീയിട്ട് കൊല്ലാൻ ശ്രമിച്ചു. പിന്നെന്താണ്, ഭാര്യയെ രാജ്യസഭയിൽ വെച്ചിട്ട് അപമാനിച്ചു. ഇതൊന്നും അർജുനൻ ആ സമയത്ത് ഓർക്കുന്നില്ല, ഒന്നും ഓർക്കുന്നില്ല. സ്വന്തം ഇത് പറയണം, ഞാൻ പാപമാണ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം വിഷമിക്കുകയാണ് ചെയ്യണത്. ഇപ്പൊ നോക്ക, യതിമാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയ ധാർത്തരാഷ്ട്രാരണ ഹന്യോസ്തമേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം, ധൃതരാഷ്ട്ര പുത്രന്മാരോട് പൊരുതുന്നതിൽ ഭേദം നിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ കൊല്ലട്ടെ എന്ന് വെക്കുകയാണ്. എനിക്ക് എന്തിനാ ഇങ്ങനെ ഇത് ചെയ്യണത്, ഞാനൊന്നും ശസ്ത്രം ഒന്നും ഇല്ലാതെ നിൽക്കുന്ന അവസ്ഥയില് അവരെന്നെ കൊന്നോട്ടെ എന്ന് സ്വയം ചാവാൻ കൂടി സന്നദ്ധനായി അർജുനൻ നിൽക്കുന്നു. നോക്കുക, ഇത് കേട്ടിട്ട് സഞ്ജയൻ ധൃതരാഷ്ട്രോട് പറഞ്ഞു കൊടുക്കാണ്. ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്തൗ ഭാവിശത് വിശ്രുദ്ധ ശശരം ചാപം ശോക സംവിഘ്ന മാനസ. ഇതും പറഞ്ഞ് സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിൽ വന്ന് ഇരിപ്പായി. എന്താണ് പറയണ, ഇത് വില്ലും ശരമൊക്കെ താഴെ വെച്ചിട്ട് ദുഃഖിച്ചിട്ട് ഞാൻ ഒന്നും ചെയ്യണില്ല എന്ന് പറഞ്ഞുകൊണ്ട് തേരിൽ വന്ന് അവിടെ ഇരിപ്പായി എന്ന് പറയണം. ഇനി നോക്ക്, അതേസമയം ഇവര് ജയിക്കാൻ വേണ്ടി കുറെ കാര്യങ്ങള് ഉണ്ട് അല്ലേ. അർജുനൻ ജയിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ധർമ്മക്ഷേത്രം. ഏതാണ് ആ സ്ഥലം? ധർമ്മക്ഷേത്രം. കുരുക്ഷേത്രം എന്ന് പറഞ്ഞത് ദേവന്മാര് വരെ വന്ന് യജ്ഞകർമാദികൾ ചെയ്യുന്ന സ്ഥലമാണ്. ഇത് ധർമ്മം മാത്രമേ ആ സ്ഥലത്ത് നടക്കുള്ളൂ. അങ്ങനെ ധർമ്മക്ഷേത്രമായിട്ടുള്ള സ്ഥലമാണ്. വൈദിക കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലമായതുകൊണ്ട് അവിടെ ഒരു അധർമ്മം ജയിക്കില്ല. ഇവിടെ 2 പേര് തമ്മിലാണ് യുദ്ധമല്ലേ, ധാർമ്മികരും അധാർമികരും തമ്മിലാണ് യുദ്ധം. അപ്പൊ അധർമ്മം എന്തായാലും ജയിക്കില്ല എന്ന് ഉറപ്പുള്ള സ്ഥലമാണ്. പിന്നെ ദിവ്യമായ രഥം. ആ രഥം എന്താണ്? അഗ്നി ഭഗവാൻ കൊടുത്തതാണ്. അർജുനന് അഗ്നി ഭഗവാൻ സമ്മാനിച്ച രഥമാണ്. ഏത് ദിക്കുകളിലേക്ക് തിരിഞ്ഞാലും ജയം സുനിശ്ചിതമായിട്ടുള്ള അത്ര കഴിവുള്ള രഥത്തിലാണ് അവർ യുദ്ധം ചെയ്യുന്നത്. കപിധ്വജ, ഹനുമാന്റെ അടയാളമുള്ള കൊടിയാണ് രഥത്തില് പാറിക്കളിക്കുന്നത്. ഹനുമാൻ എവിടെയുണ്ടോ അവിടെയെല്ലാം ഹനുമാന്റെ ഭഗവാനായ ശ്രീരാമചന്ദ്രന്റെ ദാസനാണ് അല്ലെ ഹനുമാൻ. അപ്പൊ ശ്രീരാമചന്ദ്രനും സീതാലക്ഷ്മിയും കൂടി ഉണ്ടാവുന്ന ഉറപ്പാണ്. പിന്നെ ഗാന്ധീവം, എല്ലാത്തിനും തകർക്കാൻ കഴിവുള്ള ഗാന്ധീവമാണ് അമ്പ്.
വില്ല്. തക്ത ജീവിത, എല്ലാവരും മറ്റുള്ളവർക്ക് വേണ്ടി, അർജുനന് വേണ്ടി യുദ്ധം ചെയ്യുവാനായിട്ട് തക്ത ജീവിതം, ജീവിതം തന്നെ നഷ്ടപ്പെടുത്താൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന സൈന്യത്തിലെ ആളുകള്. പിന്നെ മോക്ഷത ഏകാദശി ദിവസമാണ് ഈ യുദ്ധം നടക്കുന്നത്. ഭാഗ്യലക്ഷ്മി, എവിടെ ഭഗവാനുണ്ടോ അവിടെ ഐശ്വര്യ ദേവതയായ ലക്ഷ്മി ദേവിയും കൂട്ടുണ്ടാവും. പിന്നെ ഋഷികേശൻ എന്ന് വെച്ചാല് എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ കഴിവുള്ള, അർജുനന്റെ മാത്രമല്ല യുദ്ധത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിവുള്ള ആളാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. അപ്പൊ ഇത്രയും കാര്യങ്ങള് ഇത് യുദ്ധം ജയിക്കാനുള്ള ഘടകങ്ങളാണ് കൗരവപക്ഷത്തിനുള്ളത്. ഭഗവത്ഗീത നൽകുന്ന വിദ്യ, നാം നമ്മുടെ ശരീരം കൊണ്ടല്ല മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ് വാസ്തവത്തിൽ പ്രവർത്തിക്കേണ്ടത്. മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടുമാണ്. നമ്മുടെ മനസ്സ് പറയുന്നത് അല്ലെ, ബുദ്ധി അതെല്ലാം തെളിഞ്ഞതായിരിക്കണം അല്ലെ. ആകയാൽ നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ വ്യാപൃതമാകുമ്പോൾ, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് എപ്പോഴും നമ്മൾക്ക് മറ്റുള്ളവരെയല്ല ചിന്തിക്കേണ്ടത്, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് വ്യാപൃതമാവുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ ഇന്ദ്രിയങ്ങളും തൽസേവനത്തിൽ മുഴുകും, ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടേയിരിക്കും. ഏതൊക്കെ ഇന്ദ്രിയങ്ങളെ? ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ ഇതുകളും ഭഗവാന് സേവിച്ചുകൊണ്ടിരിക്കും അല്ലെ. നമ്മുടെ ഇന്ദ്രിയങ്ങളും തൽസേവനത്തിൽ മുഴുകും. ഉപരിപ്ലവമായി ഇന്ദ്രിയ പ്രവർത്തികൾ ഒന്ന് തന്നെയായിരിക്കും, ഭഗവത് സേവനം തന്നെ. എങ്കിലും അവബോധം മാറിയിരിക്കും. നമ്മുടെ അവബോധം എന്തായിരിക്കണം? കൃഷ്ണാവബോധം അല്ലെ, അതായിരിക്കണം എന്ന് ഭഗവത്ഗീത പഠിപ്പിക്കുന്നു. എങ്ങനെ മനസ്സും ബുദ്ധിയും ഭഗവത് സ്മരണയിൽ നിർത്താം എന്നാണ് ഭഗവത്ഗീത പഠിപ്പിക്കുന്നത്. നമ്മുടെ മനസ്സിനെ ഏകാഗ്രമാക്കി ഭഗവാന്റെ സ്മരണയിൽ എങ്ങനെ നിർത്താം എന്ന് നമ്മൾക്ക് ഭഗവത്ഗീത പഠിക്കുന്നതിലൂടെ അറിയാൻ സാധിക്കും. അത് നമ്മളെ എന്തിനു സഹായിക്കും? നമ്മുടെ ലക്ഷ്യമായ ഭഗവത് സാമ്രാജ്യത്തിലേക്ക് നമ്മളെ തന്നെത്താൻ മാറ്റും. ഇവിടെ ഗീതാ മാഹാത്മ്യം. ഹരേ കൃഷ്ണ. എത്ര മണി? സമയം ആയിട്ടില്ലല്ലോ. ഈ കഥയും കൂടെ ഒന്ന് പറയാന്ന് വിചാരിക്കണം. സമയധികമായ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇല്ല മാതാജി, 4 മിനിറ്റ് കൂടി ഉണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഈ കഥയും കൂടി ഒന്ന് പറഞ്ഞ് നമുക്ക് ഗീതാ മഹാത്മ്യം, അതായത് 1-ാമത്തെ അധ്യായത്തിന്റെ, ഇപ്പൊ നമ്മൾ 1-ാമത്തെ അധ്യായത്തിലൂടെയാണ് കടന്നുപോയത്. ആ 1-ാമത്തെ അധ്യായം നമ്മൾ പറഞ്ഞു കഴിയുമ്പോള് അല്ലെ, പഠിച്ചു കഴിയുമ്പോ നമ്മൾക്ക് എന്താണ് അതുകൊണ്ടുള്ള ഒരു ഗുണം അല്ലെ. ഇതുവരെ പറഞ്ഞ് ഗീതയുടെ മഹാത്മ്യങ്ങൾ പറഞ്ഞ്, ഇനി 1-ാം അധ്യായത്തിന്റെ ഒരു മഹാത്മ്യം നമുക്ക് നോക്കാം. ഈ കഥയില് സുലക്ഷണൻ എന്ന് പറഞ്ഞ ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. അദ്ദേഹം എന്താണ് ഒരു ഭയങ്കരമായിട്ട് ദേഷ്യക്കാരനായിരുന്നു. എല്ലാവരും ദേഷ്യപ്പെടും. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോള് അദ്ദേഹത്തിന് കുറെ പാപങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നു. അങ്ങനെ പാപങ്ങള് അപ്പൊ ഇത് ആര് പറഞ്ഞിട്ടാണ് കേൾക്കണത്? ശിവഭഗവാൻ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കണം ഭഗവാന്റെ ഒരേ കഥകള് ഒക്കെ. അതായത് ഭഗവാൻ ലക്ഷ്മി ദേവി ഭഗവാൻ വിഷ്ണുവിനോട് ചോദിക്കാണ്, പ്രിയ ഭഗവാനെ, ഭഗവത്ഗീതയുടെ 1-ാം അധ്യായം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ബന്ധപ്പെട്ട് എന്താണ് അതിന്റെ മഹത്വം ഒന്ന് പറഞ്ഞു തരുമോ എന്ന് പറയണം. അപ്പൊ സുശർമ്മൻ എന്ന് പറഞ്ഞ ഒരു മഹാഭക്തന്റെ പറ്റിയാണ് വിവരിക്കുന്നത്. കേൾക്കുന്നുണ്ടായി. അത് ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെന്നൊക്കെ ആര് ചോദിക്കും? ലക്ഷ്മി ദേവി ചോദിക്കുമ്പോ വിഷ്ണു പറഞ്ഞു കൊടുക്കണത്, ആ കഥ കേട്ടിട്ട് നമ്മുടെ പരമശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കണതായിട്ടാണ് പത്മപുരാണത്തില് പറയുന്നത്. അപ്പൊ ഭഗവാന് ഈ സുശർമ്മൻ ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചത്. പക്ഷെ കുടുംബാംഗങ്ങൾ ആരും വേദജ്ഞാനം ഒന്നും ഇല്ല, ക്രൂര സ്വഭാവിയായിരുന്നു. അപ്പൊ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിലാണ് ആനന്ദം കണ്ടെത്തിയിരുന്നു. ഒരിക്കലും ദാനം ഒന്നും ചെയ്തിരുന്നില്ല. ഒരു ഗുണങ്ങളും സദ്ഗുണങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അവസാനം എന്ത് ചെയ്ത് കിട്ടുന്ന പൈസ ഇല സംഘടിപ്പിച്ച് ഇല വിറ്റിട്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അപ്പൊ പലപ്പോഴും പല സാധുക്കളുടെയും തോട്ടത്തിൽ കയറി ഇലയൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ച് അതെല്ലാം വിറ്റ് കൊണ്ടുവന്ന് കിട്ടണ പണം മദ്യത്തിനും മദിരാക്ഷിക്കും സ്ത്രീകളുടെ അടുത്ത് പോകാനും അതിനൊക്കെയാണ് ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു തോട്ടത്തില് ഇല പറിക്കുന്ന സമയത്ത് അവിടെ നിന്ന് പാമ്പ് കടിയേറ്റ് അദ്ദേഹം മരിച്ചു. അങ്ങനെ മരിച്ചപ്പോ നമ്മൾ പാപം ചെയ്തു കഴിഞ്ഞാൽ വിവിധ നരകങ്ങളില് കാലങ്ങളോളം ഈ സുശർമ്മനും കാലങ്ങളോളം ഓരോ പാപങ്ങളൊക്കെ അനുഭവിച്ച് അവസാനം ഒരു കാളയായിട്ടാണ് അയാള് അടുത്ത ജന്മത്തില് ജനിച്ചത്. അപ്പൊ കാളയെ ഒരു മുടന്തനായ ഒരു വ്യക്തിയാണ് വാങ്ങിച്ചത്. അങ്ങനെ ധാരാളം
ജോലികൾ ആ കാളയെ കൊണ്ട് ആ മുടന്തൻ ചെയ്യിച്ചു. അങ്ങനെ ജോലി ചെയ്ത് ചെയ്ത് ആ കാള ക്ഷീണിച്ച് തളർന്നു വീണപ്പോ അവിടെ കുറെ ആളുകൾ കൂടിച്ചേർന്നു നിന്നു. അയ്യോ എന്തൊരു നല്ല കാളയായിരുന്നു, എന്തോരം ജോലി ചെയ്തിരുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇതിന് ഒന്നും വരുത്തല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ ചുറ്റും നിന്നുകൊണ്ട് ആ കാളയുടെ മേല് അങ്ങനെ അനുഗ്രഹങ്ങൾ വർഷിച്ചു. അപ്പൊ അതില് ആ കൂട്ടത്തിൽ ഒരു വേശ്യസ്ത്രീ ഉണ്ടായിരുന്നു. ആ വേശ്യസ്ത്രീയെ എന്ത് ചെയ്തു, ഇതിനെ വല്ലാണ്ട് ഇങ്ങനെ പറയും, ഞാൻ എന്ത് നല്ല പ്രവൃത്തി ചെയ്തു എന്നൊന്നും എനിക്ക് അറിയില്ല, പക്ഷെ എന്തെങ്കിലും ഒരു പുണ്യപ്രവൃത്തി ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് ഉണ്ടെങ്കിൽ ഭഗവാന് ആ പുണ്യം ഈ കാളയ്ക്ക് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോ കാള ചാവുകയും ചെയ്തു. അങ്ങനെ മൃത്യുദേവനായ യമരാജൻ അങ്ങനെ അറിയിച്ചു, അങ്ങനെ ആ കാള വീണ്ടും ഒരു വേശ്യയുടെ അനുഗ്രഹം കാരണമാണ് നിന്റെ സർവ പാപഫലങ്ങളും തീർന്നത് എന്ന് സുശർമ്മനോട് പറഞ്ഞു. സുശർമ്മൻ പിന്നെ അറിയാം, പൂർവ്വജന്മങ്ങളൊക്കെ അറിയാൻ സാധിക്കും. അപ്പൊ സുശർമ്മനോട് പറഞ്ഞു, ഒരു വേശ്യസ്ത്രീയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് നിനക്ക് ഈ പാപങ്ങളൊക്കെ തീർന്നതെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അദ്ദേഹം ഒരു ബ്രാഹ്മണ കുടുംബത്തിൽ തന്നെ ഈ സുശർമ്മൻ ജനിച്ചു. അപ്പൊ പൂർവ്വജന്മം അപ്പോഴും അയാൾക്ക് ഓർമ്മയുണ്ടായിരുന്നു. അയാൾ എന്ത് ചെയ്തു, ആ വേശ്യസ്ത്രീയെ അന്വേഷിച്ച് പോയി, എന്താണ് അവര് ചെയ്ത പുണ്യം എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടുത്തെ പോയിട്ട് ചോദിച്ചു, നീ എന്ത് പുണ്യം ചെയ്തിട്ടാണ് എന്നെ ഈ പാപങ്ങളിൽ നിന്നൊക്കെ രക്ഷിക്കാൻ സാധിച്ചത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, അയ്യോ അതൊന്നും എനിക്കറിയില്ല, ഞാനൊരു പുണ്യം ചെയ്തിട്ടില്ല, പക്ഷേ എൻ്റെ വീട്ടിൽ ഒരു കിളിയുണ്ട്, ആ കിളിയാണ് എന്തൊക്കെയോ പറയണത് ഞാൻ കേട്ട് അത് പഠിച്ചിരുന്നു, അപ്പൊ നമ്മൾക്ക് ആ കിളിയോട് പോയി ചോദിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ കിളിയുടെ അടുത്ത് പോയി. അപ്പൊ കിളി പറഞ്ഞു, ആ തത്ത പറഞ്ഞു, ഞാൻ പണ്ട് ഒരു എന്താണ് പക്ഷിയോട് ചോദിച്ചാൽ പറഞ്ഞ, കഴിഞ്ഞ ജന്മത്തില് അഭിമാനിയും അസൂയാലുവുമായ ഒരു ബ്രാഹ്മണനായിരുന്നു ഇത്. അങ്ങനെ പണ്ഡിതന്മാരെ നിന്ദിക്കലായിരുന്നു ഈ കിളിയുടെ ജോലി. അപ്പൊ മരണശേഷം അത് ശിക്ഷ അനുഭവിച്ച് ഒരു കിളിയുടെ ജന്മമെടുത്തു, തത്തയായി ജനിച്ചു. മുട്ടയിലിരിക്കുമ്പോൾ തന്നെ അതിന്റെ മാതാപിതാക്കളൊക്കെ ചത്തുപോയി. അങ്ങനെ അത് മുട്ടയിൽ നിന്ന് വിരിഞ്ഞപ്പോള് ഭയങ്കരമായിട്ടുള്ള താപമേറ്റ് കിടക്കുമ്പോ ഋഷീശ്വരന്മാര് വന്നിട്ട് ആ കിളിയെ രക്ഷിച്ച് അവരുടെ ആ കൂരയില് അവരെ ഇതിൽ കൊണ്ടുപോയി താമസിപ്പിച്ചു, കൂടാരത്തില്. അങ്ങനെ അവര് ആ കുട്ടികൾക്ക് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കണത് മാതാപിതാക്കൾ മരിച്ചപ്പോ ഋഷിമാര് കൊണ്ടുപോയി അവര് ആ ഋഷിമാരുടെ പുത്രന്മാരെ 1-ാം അധ്യായത്തിന്റെ ഭഗവത്ഗീതയുടെ 1-ാം അധ്യായം നിത്യവും പഠിപ്പിക്കുന്നത് കൂട്ടിൽ കിടന്നുകൊണ്ട് ഈ കിളി കേട്ടു. ആ കിളി അത് കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോള് ഒരു കള്ളൻ വന്ന് ഈ കിളിയെ അപഹരിച്ച് കൊണ്ടുപോയിട്ട് ഈ വേശ്യക്ക് കൊണ്ടുകൊടുത്തു. അപ്പൊ എന്ത് ചെയ്ത്, ഈ വേശ്യ ഈ കിളി ആ കേട്ടതെല്ലാം ഇവിടെ കിടന്നുണ്ട് സ്വാധ്യായം ചെയ്യുകയുണ്ടായി. അപ്പൊ അത് കേട്ടിട്ടാണ്, ആ കാര്യമാണ് ആര് വേശ്യസ്ത്രീ ഈ കാളയോട് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് സുശർമ്മനാണ് വീണ്ടും എന്ത് ചെയ്ത് 1-ാം അധ്യായം നന്നായിട്ട് പഠിച്ച് ഒരു മുക്താത്മാവായി മാറി. അപ്പൊ ഈ തത്തയും വേശ്യയും സുശർമ്മനും ഒക്കെ 1-ാം അധ്യായം കേട്ടത് കൊണ്ട് വീണ്ടും അവരതെല്ലാം പഠിച്ച് എന്തായി മാറി, മുക്താത്മാക്കളായി മാറി. അപ്പൊ അത് 1-ാം അധ്യായം ശ്രവിക്കുകയോ പഠിക്കുകയോ പാരായണം ചെയ്യുകയോ ചെയ്യുന്ന ആള് ജനന മരണ സമുദ്രത്തിൽ നിന്ന് എളുപ്പം രക്ഷ നേടും എന്നാണ് ഈ ഒരു അധ്യായം പഠിക്കണേന്റെ മാഹാത്മ്യം പത്മപുരാണത്തിലൂടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताय गौर परमानंदे. हरि हरि बोल. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण माताजी. ഹരേ കൃഷ്ണ മാതാജി. മാതാജി ഒന്ന് അറ്റൻഡൻസിന്റെ കാര്യം എല്ലാവരോടും ഒന്ന് പറയട്ടെ, അല്ലെങ്കിൽ പിന്നെ എല്ലാരും ലീവ് ചെയ്ത് പോവും. ഹരേ കൃഷ്ണ. നമ്മള് ഫസ്റ്റ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു, ഇത് സർട്ടിഫിക്കറ്റ് കോഴ്സ് ആയതുകൊണ്ട് തന്നെ അറ്റൻഡൻസും ക്വിസും മസ്റ്റ് ആണ്. നിങ്ങൾ അത് ചെയ്യാണ് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ, എന്നാൽ മാത്രമേ അത് കിട്ടുള്ളൂ. അല്ല നമുക്ക് ക്ലാസ്